Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Jaya Jaya Prabhupada, Prabhupada, Jaya Srila Prabhupada, Jaya Jaya Gurudev, Jaya Jaya Gurudev, Nitai Gaura Hari Bol, Nitai Gaura Hari Bol. Hare Krishna. Om Ajnanatimirandasya Jnananjanashalakaya Chakshurunmitam Yena Tasmai Shri Gurave Namah. Shri Chaitanya Manobishtam Sthapitam Yena Bhutale Swayam Rupakata Mahyam Tatanti Swapatantikam Vandeham Shri Guru Shri Yudamadakamalam Shri Kurum Vaishnavamscha Shri Rupam Sagrachadam Sahagana Raghunatanitam Tam Sajivam Sadvaitam Savadutam Parijana Sahitam Krishna Chaitanya Devam Shri Radha Krishna Padan Sahagana Lalita Shri Vishadaginamsha. He Krishna Karuna Sindhu Dina Bandhu Jagatpade Gopesha Gopika Kanta Radha Kanta Namaste Tapta Kanchana Gaurangi Shri Radhe Vrindavaneshwari Vrishabhanu Sudhe Devi Pranamami Hari Priya Vancha Kalpatarubhesha Kripa Sindhu Evacha Patitanam Pavanebhyo Vaishnavebhyo Namo Namah. Namo Om Vishnupadaya Krishna Preshtaya Bhudale Srimade Bhaktivedanta Swaminidhi Namane Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaur Bhaktavrinda Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. ഞാൻ ഐശ്വര്യ സുഭദ്ര ദേവിദാസി. ഇസ്കോൺ മംഗ്ലൂരിലെ നിങ്ങള് ചില ആൾപേര് ലെവൽ 1 ക്ലാസ് കഴിഞ്ഞിട്ട് വന്നതായിരിക്കും അല്ലെ. ഭഗവത്ഗീത 18 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞ മാസം വിദ്യാമാതാജി പിന്നെ ധനഞ്ജയ കൃഷ്ണ സഗദാസ് പ്രഭു ആണ് എടുത്തത്. അപ്പൊ അവിടുന്ന് വന്ന ആൾക്കാരുണ്ടാവും. പിന്നെ ലെവൽ 2 അമ്മിണി മാതാജി ഇവിടുത്തെ ലെവൽ 2 അല്ലെങ്കിൽ ലെവൽ 3 എന്നുള്ള ആൾക്കാരുണ്ടാവും. അപ്പം മിക്സ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ചില പേര് കൃഷ്ണാവത്തിൽ ജസ്റ്റ് വന്നതേ ഉണ്ടാകും, അതുകൊണ്ട് എല്ലാം പുതിയതായിരിക്കും. ചില പേര് കുറച്ച് നാളായി നാമൊക്കെ ജപിക്കുന്നുണ്ടാവും. ചില പേര് ഇവിടെ ആശ്രയ ഒക്കെ എടുത്തതുണ്ടാവും. അപ്പം പ്രഭുപാദരുടെ പാദത്തിലേക്ക് ഇത് നമ്മൾ സമർപ്പിക്കുന്ന ഒരു ചെറിയ സേവ, ഭക്തി സദാചാർ കോഴ്സ്. ഹരേ കൃഷ്ണ. എല്ലാവരും ഒന്ന് ഹരേ കൃഷ്ണ പറഞ്ഞാട്ടെ. ഉറങ്ങുവാണോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആർക്കോ നെറ്റ്വർക്ക് പ്രശ്നമുണ്ടെന്നോ? ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ നമുക്കിന്ന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഇത് ഇന്ററാക്റ്റീവ് സെഷൻ ആയിരിക്കും. ഞാൻ അതുകൊണ്ട് ചാറ്റ് ഓപ്പൺ ചെയ്യാം. ജസ്റ്റ് എല്ലാവർക്കും ഇല്ല, ജസ്റ്റ് ഹോസ്റ്റിനും കോ ഹോസ്റ്റിനും മാത്രമായിട്ട് നിങ്ങൾക്ക് ചാറ്റ് ഓപ്പൺ ആക്കുന്നുണ്ട്. പക്ഷെ അത് ക്വസ്റ്റ്യൻസ് ഞാൻ അവസാനം എടുക്കാം. ജസ്റ്റ് ഇപ്പൊ തുടക്കത്തിൽ നമ്മൾ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ അത് ചാറ്റിൽ ടൈപ്പ് ചെയ്തിടണം. പിന്നെ ഞാൻ അൺമ്യൂട്ട് ചെയ്യുമ്പോൾ എല്ലാവരും ഉത്തരം പറയണം. അപ്പൊ നമുക്ക് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. ഭക്തി സദാചാർ കോഴ്സിന്റെ ജസ്റ്റ് ഇതെന്താ എങ്ങനെയുള്ള കോഴ്സ് ആണെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒരു ഓവർവ്യൂ തരാം. അപ്പൊ നിങ്ങൾ ലെവൽ 1 കഴിഞ്ഞ ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ലെവൽ 2 ലെവൽ 3, അത് കുഴപ്പമില്ല. ഏത് ലെവലിൽ നിന്ന് വന്നാലും ഭക്തി സദാചാർ ഒരു പുതിയ കോഴ്സാണ്. അപ്പൊ നമ്മൾ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ കൃഷ്ണാവബോധത്തിൽ വന്നതിന് ശേഷം ഭഗവത്ഗീത നിങ്ങൾക്ക് കുറച്ചൊക്കെ മനസ്സിലായി. ഇപ്പം എല്ലാവർക്കും ഭഗവാനെ പറ്റി എല്ലാം മനസ്സിലാക്കാൻ കഴിയില്ല, കാരണം ഭഗവാൻ അചിന്ത്യനാണ് അല്ലെ. എന്താ പറയാ, നമ്മുടെ ചിന്താശക്തിനേക്കാളെ അതീതനാണ്. ഭഗവാന്റെ അൺലിമിറ്റഡ് ആണ് ഭഗവാന്റെ പവറും പൊട്ടൻസി, അല്ലെങ്കിൽ അവതാരങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ കടലിലെ തിരമാലകളെ പോലെയാണ്.
നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റില്ല. നമുക്ക് അത്രയും ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ പറ്റൂ. അപ്പൊ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ അല്ലെങ്കിൽ ഭഗവാന്റെ അടുത്തേക്ക് എത്തണമെങ്കിൽ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തേ പറ്റൂ. അല്ല, അത്ര ഈസി അല്ല. ഭൗതിക ലോകത്ത് തന്നെ ഒരു സ്ഥലത്ത് എത്തപ്പെടണമെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ ഉയർന്നു വരണമെങ്കിൽ കുറേ കഷ്ടപ്പെടണം. അപ്പൊ പിന്നെ ഭഗവാന്റെ ലോകത്തേക്ക് തിരിച്ചു പോകാനോ ഒരുപാട് കഷ്ടപ്പാട്. പക്ഷെ ഭഗവാൻ തന്നെ 9ാം അധ്യായത്തിൽ പറയുന്നു സുസുഖം കർത്തും അവ്യയം. അല്ലെ, ഇത് ഭയങ്കര ഈസിയാണ്, ഈസി ആയിട്ട് ചെയ്യാം. കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ചെയ്യാം. അപ്പം ഇന്ന് കുറെ പേര്, എത്ര പേര് ഏകാദശി എടുത്തു? ഡിജിറ്റൽ ഹാൻഡ് ഉയർത്താം, ഡിജിറ്റൽ കൈ. ഞാൻ ഏകാദശിയാണ്. എടുത്തോ മാതാജി? അജു വിജയം പ്രഭു, ബിനി മാതാജി, ശർമിഷ്ഠ മാതാജി. ഹരേ കൃഷ്ണ. ശർമിഷ്ഠ മാതാജി നമ്മള് മായപ്പൂർ കണ്ടിരുന്നോ? ഹരേ കൃഷ്ണ മാതാജി. കണ്ടിരുന്നു. മാതാജി പിന്നെ കാണാനേ ഇല്ല. ഞാൻ വൃന്ദാവനത്തിലും വന്നിരുന്നു മാതാജി. മാതാജിനെ കണ്ടില്ല. വരാൻ പറ്റിയില്ല. ഞാൻ ഭാഗവതം ക്ലാസ്സിലും ഉണ്ടാവാറുണ്ട് മാതാജി. ഹരിബോൾ ഹരിബോൾ. വളരെ നന്ദി. അപ്പം ഭാഗവതം ക്ലാസ് ഉണ്ട് എല്ലാ ദിവസവും രാവിലെ 7 മണിക്ക്. അപ്പൊ അതിന്റെ ലിങ്ക് ഷെയർ ചെയ്യാം ഗ്രൂപ്പിൽ, എല്ലാവരും അറ്റൻഡ് ചെയ്യാം. ഗീത മാതാജി, സീതാരാമനുണ്ണി മാതാജി, സിന്ധുറാണി മാതാജി, ഇവരൊക്കെ സ്ഥിരം ഭാഗവതത്തിലും ലെവൽ 3 ഉള്ള ആൾക്കാരാ. മാലതി മാതാജി, അശ്വിൻ, കുറേ പേര് എടുത്തിട്ടുണ്ടല്ലോ. എല്ലാവരുടെ പേരും എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല. മറ്റുള്ളവര് കുഴപ്പമില്ല, എടുക്കാൻ പറ്റാത്തവർക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മുടെ എന്താ പറയാ ഹെൽത്ത് നമ്മൾ ശ്രദ്ധിക്കണം അല്ലെ. അപ്പം ചില പേർക്ക് എല്ലാ പേർക്കും എടുക്കാൻ കഴിയണം എന്നില്ല. പക്ഷെ കുഴപ്പമില്ല, എടുത്തവര് ഓക്കെ. അപ്പൊ ഇന്ന് മോഹിനി ഏകാദശി അല്ലെ. എന്തിനാ നമ്മൾ ഏകാദശി എടുക്കുന്നത്? അൺമ്യൂട്ട് ചെയ്യാം, വേണമെങ്കിൽ ജസ്റ്റ് പറയാം. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഏകാദശി എടുക്കുന്നത്? ഭഗവാന്റെ കാരുണ്യം ലഭിക്കാൻ. കാരുണ്യം ലഭിക്കാൻ നാമം ജപിച്ചാ പോരെ? കൃഷ്ണന് ഭയങ്കര മുക്തി നേടാൻ ഏകാദശി നിൽക്കുന്നവരോട് ഭയങ്കര ഇഷ്ടമാണ് കൃഷ്ണൻ. ഏകാദശി എടുക്കുന്നവരോട് ഭയങ്കര മനസ്സിനെ കൺട്രോൾ പാപങ്ങളിൽ നിന്ന് മുക്തി നേടാൻ, ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താൻ, ഇന്ദ്രിയങ്ങളെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ. ആരാണ് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെ കൺട്രോൾ ചെയ്യാന്ന് പറഞ്ഞത്? അത് കറക്റ്റ് ഉത്തരം. ശരിയാ. എല്ലാം അവസാനം ഭഗവാനിലേക്ക് എത്തണം. എല്ലാ പുഴകളും ഒഴുകിയിട്ട് എവിടെ എത്തുക? സമുദ്രത്തിൽ എത്തുന്ന പോലെ അവസാനം നമുക്ക് എത്തേണ്ടത് പരമമായ ധാമത്തിലാണ്, ഭഗവാന്റെ ധാമിലാണ്. പക്ഷേ ഭഗവാന്റെ അടുത്ത് എത്തണമെങ്കിൽ നമ്മൾ ശുദ്ധീകരിക്കപ്പെടണം അല്ലെ. ഇപ്പൊ നമുക്ക് ഒരുപാട് അനർത്ഥങ്ങളുണ്ട്. കാമ, ക്രോധ, ലോഭ, മോഹ, മത, മത്സര്യം. ഇടയ്ക്ക് ദേഷ്യം വരും. എല്ലാവർക്കും ദേഷ്യം വരിക എന്ന് പറഞ്ഞാൽ അതൊരു സാധാരണ ഒരു കാര്യം. പക്ഷെ നമുക്ക് ചിലപ്പം വേണ്ടാത്തതിനും വേണ്ടുന്നതിനൊക്കെ ദേഷ്യം വരും അല്ലെ. ആ സമയത്ത് നമ്മൾ ശ്വാസമൊക്കെ ഇങ്ങനെ നീട്ടി വലിക്കും. അവ പറയുന്ന കൂടുതൽ ശ്വാസം വലിക്കുമ്പം ആയുസ് കുറഞ്ഞു വരുന്നു പറയും. അപ്പൊ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ഇപ്പൊ ഈ ഏകാദശി ദിവസം വീട്ടിൽ ചില പേര് ഏകാദശി എടുക്കാത്ത ആൾക്കാരുണ്ടാവും, വയസ്സായ ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ ചോറ് ചില പേര്, ഇപ്പൊ നിങ്ങൾ തന്നെ ചോറ് ഇതൊക്കെ വെച്ചു കൊടുക്കേണ്ടി വരും. പക്ഷെ നിങ്ങൾ കഴിക്കുന്നുണ്ടാവില്ല. നിങ്ങൾ ഫ്രൂട്ട്സ് ഇതൊക്കെ കഴിച്ച് ഏകാദശി എടുക്കും. പക്ഷെ നമ്മൾ ഫ്രിഡ്ജൊക്കെ തുറക്കുമ്പോൾ ഓരോന്ന് കാണുമ്പോൾ നമുക്കിങ്ങനെ കഴിക്കാൻ തോന്നും. ഏകാദശി ദിവസം സ്പെഷ്യലി, വേറെ ദിവസങ്ങളിലൊന്നും കഴിക്കാൻ തോന്നില്ല. പക്ഷെ ഇന്നത്തെ ദിവസം എന്തോ ആദ്യം ഇനീഷ്യലി നമ്മൾ ഏകാദശി എടുക്കുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നും. അപ്പം നമ്മൾ എന്താ ചെയ്യുന്നത്? ജിഹ്വ, നമ്മുടെ നാവ് നിയന്ത്രിക്കുന്നു അല്ലെ. നാവാണ് ഏറ്റവും ഇന്ദ്രിയങ്ങളിൽ വെച്ചിട്ട് കണ്ണ്, മൂക്ക്, നാവ്, ചെവി, ത്വക്ക്, ഇത് എല്ലാത്തിലും വെച്ചിട്ട് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് നാവ്. അപ്പൊ നാവിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാം? ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടും ഭഗവത് പ്രസാദം കഴിച്ചും. പിന്നെ ഏകാദശി എടുത്തിട്ട് നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? കൂടുതൽ നമ്മുടെ അവബോധം ഭഗവാനിലേക്ക് അർപ്പിച്ച് കൂടുതൽ നാമം ജപിച്ച് ഭഗവത്ഗീത, ഭാഗവതമൊക്കെ പാരായണം ചെയ്ത് ഇന്നത്തെ ദിവസം നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് കൂടുതൽ ഭക്തിയുത സേവ ചെയ്യും. അപ്പൊ നമ്മൾ ശുദ്ധീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത് അല്ലെ. പ്യൂരിഫിക്കേഷൻ പ്രോസസ് എന്ന് പറയും. അപ്പൊ ഇതാണ് കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ. ഇപ്പം സൂര്യതലത്തിലേക്ക് പോകണമെങ്കിൽ നമ്മുടെ ശരീരം എങ്ങനെ ഉണ്ടാവണം? തീനെ കൊണ്ടുണ്ടാക്കണം. കാരണം അവിടെ അത്രയും ചൂടാണ്. ആ ഒരു ഉപരിതല ലോകത്തിലേക്ക് പോകണമെങ്കിൽ നമ്മളെ ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിതമായ ശരീരം കൊണ്ട് അവിടെ എത്താൻ കഴിയില്ല. അപ്പൊ അതുപോലെ ഭഗവാന്റെ ധാമിലേക്ക് പോകാൻ ഭഗവാൻ സച്ചിദാനന്ദ വിഗ്രഹാണ്. ഈശ്വരാ പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ കാരണം ബ്രഹ്മസംഹിത പറയുന്നു. ഭഗവാൻ അത്രയും സച്ചിദാനന്ദ സ്വരൂപമായ ആ ഭഗവാനെ അവിടെ എത്തണമെങ്കിൽ നമ്മളും അത്രയും ശുദ്ധീകരിക്കപ്പെടണം. അപ്പൊ ഏകാദശി. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഭക്തി സദാചാർ കോഴ്സിൽ പഠിപ്പിക്കുന്നത്. വലിയ ഫിലോസഫിയും ഭഗവത്ഗീത, ഭാഗവതം അങ്ങനെയുള്ള ശ്ലോകങ്ങളോ അതൊന്നും അല്ല ഇവിടെ ഉള്ളത്.
ഇവിടെ സാധാരണയായിട്ട് കൃഷ്ണാവബോധം നമ്മുടെ നിത്യജീവിതത്തിൽ എങ്ങനെ ഉൾപ്പെടുത്താം, ഇനിയുള്ള ക്ലാസ്സുകളിൽ എങ്ങനെ ഒരു തിലകം വെക്കാം, അല്ലെങ്കിൽ തിലകം വെക്കുന്നതിന്റെ പ്രാധാന്യം എന്താ, ഈ തിലകം എന്താണ് ഉദ്ദേശിക്കുന്നത്, ശരീരത്തിൽ 12 സ്ഥലത്ത് തിലകം വെക്കണം, എവിടെയൊക്കെയാണ് വെക്കേണ്ടത്, എങ്ങനെയാ വെക്കേണ്ടത്, ആചമനം അല്ലെങ്കിൽ നമ്മൾ ശുദ്ധി രാവിലെ തന്നെ എണീച്ച് ബാത്റൂമിൽ പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ആചമനം ചെയ്യേണ്ടത്, പിന്നെ ഏകാദശി എങ്ങനെ എടുക്കണം, നമ്മൾ നിവേദ്യം ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഭഗവാനെ എങ്ങനെ നിവേദ്യം ഓഫർ ചെയ്യണം, എന്തൊക്കെ മന്ത്രം ചൊല്ലണം, അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് അത് പ്രസാദമായി എടുത്തതിന് ശേഷം എന്ത് മന്ത്രം ചൊല്ലിയിട്ട് കഴിക്കണം, അങ്ങനെയുള്ള ചെറിയ ചെറിയ ഇതൊക്കെ നമ്മൾ കൃഷ്ണാവബോധത്തിൽ ആരും നമ്മളെ പഠിപ്പിക്കില്ല. നമ്മളിങ്ങനെ ഓരോ ദിവസം പഠിച്ചു വരികയാണ് ചെയ്യുക. പക്ഷെ ഭക്തി സദാചാരം എന്ന് പറഞ്ഞാൽ സദാചാരം എന്ന് പറഞ്ഞാൽ സദാചാരം എന്ന് പറഞ്ഞാൽ നമ്മൾ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഇപ്പം സീനിയർ ആയിട്ടുള്ള ഒരു വൈഷ്ണവനെ കാണുമ്പോൾ അല്ലെങ്കിൽ ഗുരുക്കന്മാരെ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും ശിക്ഷാഗുരു ഉണ്ട് അല്ലെ. നിങ്ങളൊക്കെ എന്താ പറയാ കൃഷ്ണാവബോധത്തിൽ ആദ്യം തന്നെ വന്നപ്പോൾ ഫസ്റ്റ് നിങ്ങളെ കൃഷ്ണാവബോധ നാമം ജപിപ്പിക്കാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്ന ആ ഹരേ കൃഷ്ണ മന്ത്രം നിങ്ങളോട് പറഞ്ഞു തന്ന ഒരു വ്യക്തി ഉണ്ടാവും, ഒരു ഡിവോട്ടി ഉണ്ടാവും. ആ ഡിവോട്ടിയാണ് നിങ്ങളുടെ ഫസ്റ്റ് ശിക്ഷാഗുരു. ദീക്ഷാഗുരു വേറെ, ശിക്ഷാഗുരു വേറെ. ശിക്ഷാഗുരു കുറേ ഉണ്ടാകും, കുറേ ശിക്ഷ. ആരാണോ നമുക്ക് കൃഷ്ണനിലേക്ക് നമ്മളെ കൂടുതൽ കൂടുതൽ അടുപ്പിക്കുന്നത്, അല്ലെങ്കിൽ കൂടുതൽ എന്തെങ്കിലും കൃഷ്ണാവബോധത്തെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി നമ്മുടെ ശിക്ഷാഗുരുവാണ്. നമുക്ക് ഒരുപാട് ശിക്ഷാഗുരുക്കൾ ഉണ്ടാകാം. എല്ലാവരും നമ്മുടെ പ്രായത്തിന് മൂത്തതാവണമെന്നില്ല. കാരണം പ്രഹ്ലാദ് എത്ര വയസ്സിലാണ് പ്രീച്ചിങ് തുടങ്ങിയത്? എത്ര വയസ്സിലാ പ്രഹ്ലാദ്? ചാറ്റിലിടും എല്ലാരും, ജസ്റ്റ് ആ നമ്പർ മാത്രം ഇട്ടാ മതി. എത്രാമത്തെ വയസ്സിലാണ് ഭക്ത പ്രഹ്ലാദൻ? 11 കുറെ ഉത്തരം, നല്ല നല്ല ഉത്തരങ്ങൾ കിട്ടാൻ തുടങ്ങി. അല്ലേ? അപ്പൊ എല്ലാവരും കറക്റ്റാ. 9 അല്ല, 7 അല്ല, അതിനേക്കാൾ കുറവാ. 5 അല്ലേ? 5 വയസ്സിൽ. ശരിക്കും കാവ്യമാതാജി പറഞ്ഞത് വളരെ കറക്റ്റ്. ഗർഭപാത്രത്തിൽ വെച്ചിട്ട് തന്നെ കൃഷ്ണാവബോധമായിരുന്നു. കാരണം ആരായിരുന്നു ഭക്ത പ്രഹ്ലാദന്റെ ഗുരു? നാരദമുനി അല്ലെ. അപ്പൊ എന്താ പറയാ, ഹിരണ്യകശിപു തപസ് ചെയ്യാൻ പോയി. മഹാവിഷ്ണു വരാഹദേവായിട്ട് വന്ന് കൊന്നപ്പം ഹിരണ്യാക്ഷനെ കൊന്നപ്പോ ഹിരണ്യകശിപു, സഹോദരനായ ഹിരണ്യകശിപു ഇവിടെ പോയി ബ്രഹ്മാവിനെ ധ്യാനിക്കാൻ പോയപ്പോ ഗർഭിണിയായ കയാതുവെ ദേവന്മാരൊക്കെ കൊണ്ടുപോകാൻ ശ്രമിച്ചു. ഗർഭപാത്രത്തിലെ ആ കുട്ടിയെ കൊല്ലാൻ അവര് വിചാരിച്ച ഒരു അസുര കുട്ടിയായിരിക്കുന്നു. കാരണം അസുരകുലത്തില് ഹിരണ്യകശിപുവിന്റെ മകൻ തീർച്ചയായും ഒരു അസുരനായിരിക്കുന്നു വിചാരിച്ചു. പക്ഷെ അവിടെ നാരദമുനി വന്ന് സ്റ്റോപ്പ് ചെയ്തു അല്ലെ. നാരദമുനി പിന്നെ കയാതുവിനെ സ്വന്തം ആശ്രമത്തിൽ കൊണ്ടുപോയി ഭഗവത് കഥകൾ പറയാൻ തുടങ്ങി. അങ്ങനെ ഗർഭപാത്രത്തിലുള്ള ആ കുട്ടി കേൾക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ശരിയാ, ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ കൃഷ്ണാവബോധമാണ്. പക്ഷെ പ്രീച്ചിങ് തുടങ്ങിയത്, ഞാൻ പറയുന്നത് എങ്ങനെ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ തുടങ്ങിയത് 5-ാം വയസ്സിൽ ഗുരുകുലത്തിൽ പോയി. രാക്ഷസ ഗുരുകുലായിരുന്നു. ശുക്രാചാര്യന്റെ മക്കളായ സ്കന്ദനും അമർഖനായിരുന്നു അധ്യാപകർ. അവരൊന്നും പഠിപ്പിച്ചില്ല. പക്ഷെ ആ ബ്രേക്ക് സമയത്തൊക്കെ മറ്റു കുട്ടികൾക്ക് എല്ലാം പറഞ്ഞു കൊടുക്കും. അപ്പം നമ്മുടെ ഇസ്കോൺ സ്ഥാപകാചാര്യനായ AC ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് അമേരിക്കയിൽ പോയപ്പോ അവിടെ ഹിപ്പീസ് കാണുന്നില്ല, ഇവരൊക്കെ ഹിപ്പീസ് ആയിരുന്നു. ഹിപ്പീസ് എന്ന് പറഞ്ഞാൽ ചെറിയ വയസ്സേ ഉള്ളൂ, എന്താ പറയാ 18, 19, 20 വയസ്സുള്ള കുട്ടികളാണ്. പക്ഷെ അവര് വീടും ഒക്കെ ഉപേക്ഷിച്ച്, പഠിപ്പും ഇതൊക്കെ ഉപേക്ഷിച്ച്, ലഹരി പദാർത്ഥങ്ങളൊക്കെ ഒക്കെ അടിമപ്പെട്ട് എല്ലാം ഉപേക്ഷിച്ചിട്ട് ഇങ്ങനെ റോഡ് അരികിൽ കിടക്കുമായിരുന്നു. പ്രഭുപാദർ അവരെയാണ് ഉദ്ധരിച്ചത്. പ്രഭുപാദർ വലിയ വലിയ VIPസിന്റെ അടുത്ത് പോയിട്ടല്ല കൃഷ്ണാവബോധം പറഞ്ഞു കൊടുത്തത്. കാരണം പ്രഭുപാദർ കയ്യിൽ ഒന്നും ഉണ്ടായില്ല. ആകെ 40 രൂപ എടുത്തിട്ടാണ് പോയത്. വേറെ ഒന്നുമില്ല, ആരെയും അറിയില്ല അമേരിക്കയില്. പക്ഷെ പ്രഭുപാദരുടെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതിയുടെ ആജ്ഞയായിരുന്നു അമേരിക്കയിൽ പോയി, പാശ്ചാത്യ രാജ്യത്തിൽ പോയി ഇംഗ്ലീഷിൽ ഭഗവത്ഗീത പ്രചരിപ്പിക്കണം എന്നുള്ളത്. അപ്പൊ ആ ഗുരുയുടെ ആജ്ഞ പാലിക്കാൻ വേണ്ടി 70-ാം വയസ്സിൽ വൃന്ദാവനത്തിൽ വൃന്ദാവനത്തിൽ കുറെ പോയ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട് അല്ലെ. വൃന്ദാവനത്തിൽ രാധാ ദാമോദർ ടെമ്പിളിൽ പോയില്ലേ, അവിടെ ശ്രീല പ്രഭുപാദരുടെ മുറിയുണ്ട്. ആ മുറിയിൽ ഒരു 70 വയസ്സായത് റിട്ടയർമെന്റ് ലൈഫ് ഇങ്ങനെ എൻജോയ് ചെയ്യാന്ന് വിചാരിക്കുന്ന ആളുകള് വൃന്ദാവനത്ത് പോയി അവിടെ കഴിയാൻ ആഗ്രഹിക്കുക. കാരണം അവിടെ ഒരു റൂമുണ്ട്, അവിടുത്തെ ആ ഒരു അന്തരീക്ഷം എന്താ പറയാ, ഭക്തി നിറഞ്ഞ ഒരു അന്തരീക്ഷമാണ്. ഭഗവാന്റെ ലീലകളൊക്കെ നടന്ന സ്ഥലം, പിന്നെ ഗോവർദ്ധനം, യമുന എല്ലാം ഉണ്ട് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത്
എല്ലാവരും അവിടെ തന്നെ ജീവിക്കാനാണ് ശ്രമിക്കുക. പിന്നെ ശരീരം വിടുന്ന സമയത്ത് വൃന്ദാവനത്തിൽ ആര് ശരീരം വിട്ടാലും അതൊരു ഒരു പട്ടിക്കുട്ടിയായാൽ പോലും ഭഗവാന്റെ ധാമിലേക്ക് തിരിച്ചു പോകുന്ന, കാരണം വൃന്ദാവനം അത്രയും പവിത്രമായ സ്ഥലമാണ്. അത് മൃഗം ആയത് അവര് വൈഷ്ണവരാണ്. പക്ഷെ കഴിഞ്ഞ ജന്മം എന്തോ കർമ്മത്തിന്റെ പേരിൽ അത് അങ്ങനെ ഒരു ജന്മം കിട്ടി. പക്ഷെ അത്രയും എന്താ പറയാ പവിത്രമാണ് ആ സ്ഥലം. പക്ഷെ ആ സ്ഥലം വിട്ട് എല്ലാ കംഫർട്ട് സോണും വിട്ട് പ്രഭുപാദർ പോയി അമേരിക്കയിൽ. ജലദൂത ചരക്ക് കപ്പലിലാ പോയത്. 2 പ്രാവശ്യം ഹൃദയാഘാതം നേരിട്ടു. 3ാമത്തെ പ്രാവശ്യം അദ്ദേഹത്തിന് കാണാൻ പറ്റി ഭഗവാൻ വരുന്നത് പോലെ. അപ്പൊ ഭഗവാന്റെ സന്ദേശം പ്രചരിപ്പിക്കാൻ പോയതുകൊണ്ട്, ശ്രീമദ് ഭാഗവതം എടുത്തിട്ട് പോയതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ പ്രചരിപ്പിക്കാൻ പറ്റി. അപ്പൊ അവിടെ പോയപ്പം ഇവരൊക്കെ ഹിപ്പീസ് ഒക്കെ കുളിക്കുക വരില്ല. അവിടെ അറിയില്ല അമേരിക്കൻ കൾച്ചർ എങ്ങനെയാണെന്ന് അറിയാലോ. 4 യമനിയമങ്ങൾ അവർ പാലിച്ചില്ല. യമനിയമങ്ങളുടെ കാര്യം ഞാൻ പിന്നീട് പറയാം. പക്ഷെ എല്ലാ തരം മോശ സ്വഭാവങ്ങളിലും പെട്ട് നിൽക്കുന്ന ആൾക്കാരെ പ്രഭുപാദറാണ് പോയിട്ട് അവരെ ശുദ്ധീകരിച്ചത്. ആ പ്രഭുപാദറാണ് എങ്ങനെ ഒരു വൈഷ്ണവ ധോത്തി ഉടുക്കാം, സാരി ഉടുക്കാം, അല്ലെങ്കിൽ തിലക എങ്ങനെ തൊടാം, എങ്ങനെയാണ് ശിഖ വെക്കേണ്ടത്, ചപ്പാത്തി ചുടാൻ വരെ പരത്താൻ വരെ അവരെയൊക്കെ പഠിപ്പിച്ചു എന്ന് പറയുന്നത്. അവർക്കറിയില്ല സ്പൂണും ഫോക്കൊക്കെ വെച്ചിട്ട് കഴിക്കുന്ന ആൾക്കാരല്ലേ. ഇന്ത്യൻ ഫുഡും അവിടുത്തെ ഫുഡും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. പക്ഷെ പ്രഭുപാദർ എല്ലാവരെ പഠിപ്പിച്ചു, എല്ലാം ഫസ്റ്റ് ബിഗിനിങ് മുതൽ. അപ്പം ഭക്തി സദാചാർ എന്ന് പറഞ്ഞ കോഴ്സ് മെയിൻ ആയിട്ടും വൈഷ്ണവ സംസ്കാര കോഴ്സാണ്. അപ്പം അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി സ്ഥാപകാചാര്യൻ കൃഷ്ണകൃപാമൂർത്തി ദിവ്യ പൂജ്യ ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദരുടെ വ്യാഖ്യാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു കോഴ്സ് നിർമ്മിച്ചത്. ഇത് ജസ്റ്റ് നോൺ അക്കാഡമിക്കൽ കോഴ്സ്, അതായത് ഇതിൽ അറ്റൻഡൻസ് ഇല്ല, നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും വരാൻ പോവാം, ജസ്റ്റ് പങ്കെടുക്കാം. എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ പരീക്ഷയോ ഒന്നും ഉണ്ടാവില്ല. അവസാനം ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും തരും. അപ്പൊ ഈ കോഴ്സിൽ നമ്മൾ മെയിൻ ആയിട്ട് ഒരു സ്റ്റുഡൻസ് ഹാൻഡ് ബുക്ക് ഉണ്ട്. അത് ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. അതിന്റെ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പൊ അതിന്റെ കുറച്ച് പേജ് ഉണ്ടാവും. അത് ജസ്റ്റ് നിങ്ങൾ നോക്കിയാൽ ഈ കോഴ്സിൽ എന്തൊക്കെ പഠിപ്പിക്കും എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പം എന്തിനു വേണ്ടിയിട്ടാണ് ഈ കോഴ്സ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഭക്തന്മാര് തമ്മിൽ അസോസിയേറ്റ് ചെയ്ത്, അല്ലെങ്കിൽ ഭക്തന്മാര് തമ്മിൽ നമ്മളിങ്ങനെ ഒരുമിച്ച് പോകുമ്പോൾ കുറെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകും. എല്ലായിടത്തും ഉണ്ടാവും. അപ്പൊ ഇവിടെയും ഉണ്ടാവും. അപ്പൊ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ഭക്തന്മാര് തന്നെ 3 തലത്തിലുണ്ട്: കനിഷ്ഠർ, മധ്യമ, ഉത്തമാധികാരി. കനിഷ്ഠൻ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് കൃഷ്ണാവബോധത്തിൽ വന്നിട്ടേ ഉള്ളൂ. നമുക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. നമുക്ക് ഭഗവാനെ അറിയാം, നമ്മൾ ഭഗവാനെ പൂജിക്കും, അതൊക്കെ ചെയ്യും. പക്ഷെ നമ്മൾ ഉയർന്നു വരുമ്പോൾ, നാമൊക്കെ ജപിച്ചിട്ട് ഉയർന്നു വരുമ്പം നമ്മുടെ ഭക്തന്മാരെയും കാണാൻ തുടങ്ങും. ഭക്തന്മാരെ നമ്മൾ എന്താ പറയാ റെസ്പെക്ട് ചെയ്യാൻ തുടങ്ങും, അല്ലെങ്കിൽ അവർക്ക് ബഹുമാനം കൊടുക്കാൻ തുടങ്ങും. കാരണം ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഭഗവാനും ഭക്തനുമാണ്. ഭഗവാൻ ഒരിക്കലും ഒറ്റയ്ക്ക് ഉണ്ടാവില്ല. വേറെ ഒരു രാജാവ് എവിടെയെങ്കിലും ഒറ്റയ്ക്ക് പോവോ? ഇല്ല, കൂടെ മന്ത്രിമാരും എല്ലാവരും ഉണ്ട്. അതുപോലെ ഭഗവാൻ ലീലകൾ ചെയ്യാൻ വേണ്ടി ഇവിടെ അവതരിക്കുമ്പം ഭഗവാന്റെ കൂടെ ഭഗവാന്റെ സംഘോപാംഗാസ്ത്ര പാർഷദം, ഭഗവാന്റെ പാർഷദന്മാരും ഉണ്ടാവും. അപ്പം ശ്രീകൃഷ്ണൻ ദ്വാപര യുഗത്തിൽ വന്നപ്പോൾ രാധാറാണി, പിന്നെ സഖിമാര്, ഗോപിമാര്, അവരൊക്കെ ഉണ്ടായി അല്ലെ, ഗോപന്മാര്. അവര് തന്നെയാണ് കൃഷ്ണൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് കലിയുഗത്തിൽ വന്നപ്പോൾ ആ ഗോപിമാര് തന്നെയാണ് അവിടെ കൂടിയുള്ള സങ്കീർത്തനത്തിലെ മഹാപ്രഭുവിന്റെ അസോസിയേറ്റ്സ് ആയിട്ട് വന്നത്. അപ്പം വൈഷ്ണവ സംസ്കാരത്തിന്റെ തത്വങ്ങളും പ്രയോഗങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അപ്പൊ എന്താണ് വൈഷ്ണവ സംസ്കാരം എന്ന് പറഞ്ഞത്? ഇത് ആ ഹാൻഡ് ബുക്കിൽ, നമ്മൾ തന്ന ബുക്കിൽ ഇതിലുണ്ടാവും. ശ്രീല പ്രഭുപാദർ സംസ്കാരത്തെ കുറിച്ച് പറയുന്നത്, ഓരോരോ സംസ്കാരത്തിനെ പറ്റി പറയുന്നത് ആ ബുക്കിലുണ്ടാവും. അത് ഞാൻ അടുത്ത ക്ലാസ്സിൽ ആവുമ്പോഴേക്കും നമുക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പം സംസ്കാരം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ലാറ്റിൻ വാക്യാണ്. പക്ഷെ മെയിൻലി അതെന്ന് വെച്ചാൽ ഭൂമിയെ പരിപാലിക്കാനും വളരാനും കൃഷി ചെയ്യാനും പരിപോഷിപ്പിക്കാനും സഹായിക്കുന്നത്. അപ്പൊ കൾച്ചർ ചെയ്യുക, അല്ലെങ്കിൽ വളർത്തിയെടുക്കുക എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ വൈഷ്ണവ സംസ്കാരം എന്ന് പറഞ്ഞാൽ വൈഷ്ണവ കൾച്ചർ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ പുറത്തുനിന്ന് വരുമ്പം കുറെ കാര്യങ്ങൾ പുതിയതായിരിക്കും കൃഷ്ണാവബോധത്തില്. അപ്പൊ നമ്മളത് നിങ്ങളിപ്പം കണ്ടിട്ടുണ്ടാവും അല്ലെ, ചില സീനിയർ ആയിട്ടുള്ള വൈഷ്ണവന്മാരിൽ ഗുരുജന്മാര് വന്നു കഴിഞ്ഞാൽ അവര് ഇസ്കോണിൽ പോയാൽ അവർക്കറിയാം അവിടെ എപ്പോഴും അവര് നമസ്കരിക്കും. അങ്ങനെ നമ്മൾ നമസ്കരിക്കുന്ന അമ്പലങ്ങളിലൊന്നും നമ്മൾ അങ്ങനെ പൂജാരിമാരെ, ഭഗവാനെ നമസ്കരിക്കും, പക്ഷെ പൂജാരിമാരെയോ മറ്റവരെയൊന്നും നമസ്കരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ ഇസ്കോണിൽ നിങ്ങൾ വരുമ്പം കുറെ കാര്യങ്ങൾ പുതിയതായിരിക്കും, കുറെ കാര്യങ്ങൾ ഭയങ്കര അതിശയമായിട്ട് തോന്നും.
ആദ്യമായിട്ട് ഞാൻ ഇസ്കോൺ അമ്പലത്തിൽ പോയപ്പോൾ എല്ലാവരും കൈയൊക്കെ ഉയർത്തിയിട്ട് അന്ന് കീർത്തനം നടക്കുമായിരുന്നു, ആരതി നടക്കുമായിരുന്നു. എല്ലാവരും അവിടെ ഇങ്ങനെ കിടന്ന് എന്താ പറയാ ഡാൻസ് ചെയ്യായിരുന്നു. ഞാൻ വിചാരിച്ചു ഇവരൊക്കെ എന്താ ചെയ്യുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ല, ഒന്നും അറിയുന്നില്ല. പക്ഷെ ഒരു വേറെ തന്നെ ഒരു ഫീലിംഗ് ആയിരുന്നു അത്. എന്താ പറയാ, ഒരു വേറെ തന്നെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു അവിടെ. അപ്പം ആ കർണ ഹരിനാമത്തിന്റെ ആ ഒരു പവർ, മൃദംഗം, കർത്താൽ, അതൊക്കെ ആ ഭക്തന്മാര് തമ്മിലുള്ള ആ ഒരു അസോസിയേഷനും നല്ല കാണാനും ഭയങ്കര ഭംഗിയായിരുന്നു. അപ്പം ഒരു ജീവിത രീതിയാണിത്. കൃഷ്ണാബോധം എന്ന് പറഞ്ഞാൽ ഞാൻ നാമം ജപിക്കാൻ തുടങ്ങി, ഞാൻ ഭക്തയായി എന്ന് പറഞ്ഞാൽ അതൊരു വേറെ തന്നെ ഒരു ലൈഫല്ല. നമ്മുടെ ഇപ്പൊ നമ്മൾ എങ്ങനെയാണോ ജീവിക്കുന്നത് അത് കുറച്ച് മോഡിഫൈ ചെയ്യണം എന്ന് മാത്രം. ഇപ്പൊ ഈ ജീവിത രീതി, പ്രത്യേകിച്ച് ഒരു പ്രത്യേക കൂട്ടം ആളുകളുടെ പൊതുവായ ആചാരങ്ങളും വിശ്വാസങ്ങളും. അപ്പൊ വൈഷ്ണവർ എന്ന് പറഞ്ഞാൽ ആരാ? ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുന്നവർ. അപ്പം ഓരോ ഗുണത്തിൽ ഓരോരുത്തരെയാണ് ആരാധിക്കുക അല്ലെ. സത്വഗുണത്തിൽ ആരെയാണ് ആരാധിക്കാറ്? ഇത് നമ്മള് 17-ാം അധ്യായത്തിൽ പഠിച്ചു ഭഗവത്ഗീത. സത്വഗുണത്തിലുള്ള ആൾക്കാര് ആരെയാണ് ആരാധിക്കാറ്? ദേവന്മാരെ, ദേവി ദേവന്മാരെ. രജോ ഗുണത്തിലുള്ളവരോ? അസുരന്മാരെ. തമോ ഗുണത്തിലുള്ള ആൾക്കാര്? അപ്പൊ ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുന്നവർ ഏത് ഗുണത്തിലാ? ശുദ്ധ സത്വഗുണം. വെരി ഗുഡ്. ശുദ്ധ സത്വഗുണം. സത്വം വിശുദ്ധം വസുദൈവ ശബ്ദിതം. സത്വഗുണം, രജോഗുണം, തമോ ഗുണം, ഇതിനൊക്കെ മേലെയാണ് ശുദ്ധ സത്വഗുണം, പ്യോർ ഗുഡ്നെസ്. അതിനെ വാസുദേവ ഗുണം എന്നും കൂടെ പറയും. അതായത് ഭഗവാൻ തന്നെ അല്ലെ. ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. കലികാലെ നാമരൂപേ കൃഷ്ണാവതാർ. കലിയുഗത്തിൽ ഭഗവാൻ നാമത്തിലാണ് വന്നത്. അപ്പം നമ്മൾ നാമം ജപിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, നാമം ജപിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഭഗവാനുമായിട്ട് നേരിട്ട് നമ്മൾ അസോസിയേറ്റ് ചെയ്യാൻ, നമ്മൾ സമ്പർക്കത്തിലായി. നേരിട്ട് നമ്മളത് അറിയുന്നില്ല എന്നേ ഉള്ളൂ, പക്ഷെ ഭഗവാൻ അവിടെ ഉണ്ട്. കാരണം നമ്മൾ നാമം ജപിക്കുമ്പം ഭഗവാൻ തന്നെയാണ് അവിടെ ഉള്ളത്. നാമരൂപത്തിലാണ് കലിയുഗത്തിൽ ഭഗവാൻ വന്നത് അല്ലെ. അപ്പൊ ആ നാമം ജപിക്കുന്ന ഭക്തർ ഒരു പ്രാവശ്യം നാമം ജപിച്ചാൽ ആ വ്യക്തി വൈഷ്ണവനായി എന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നു. അപ്പൊ ചൈതന്യ മഹാപ്രഭു ഒരു ദിവസം, ചൈതന്യ മഹാപ്രഭു ആരാ? കൃഷ്ണൻ തന്നെ അല്ലെ. കൃഷ്ണായ കൃഷ്ണ ചൈതന്യ മഹാപ്രഭു ഒരു ഗ്രാമത്തിൽ പോയപ്പോ അവിടെയുള്ള ആൾക്കാർ ചോദിച്ചു, ഭക്തിയുത സേവയിലും വളരാൻ എന്താ ചെയ്യണ്ടേ? അപ്പം ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, പ്രഭു കഹേ വൈഷ്ണവ് സേവ നാമ സങ്കീർത്തൻ ദുയി കരെ ശിക്രപാവേ കൃഷ്ണേര ചരൺ. പ്രഭു കഹേ, മഹാപ്രഭു പറഞ്ഞു, വൈഷ്ണവ് സേവ നാമസങ്കീർത്തൻ, നാമസങ്കീർത്തനം ചെയ്യണം, അതായത് നാമം ജപിക്കണം, അതിന്റെ കൂടെ വൈഷ്ണവ് സേവ ചെയ്യണം. അപ്പൊ നമുക്ക് വൈഷ്ണവ സേവ ചെയ്യണം, നാമസങ്കീർത്തനം ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ ഇത് രണ്ടും ചെയ്താൽ ശീക്രപാവേ കൃഷ്ണേര ചരൺ, ഭഗവാൻ കൃഷ്ണനെ കിട്ടും എന്ന് പറഞ്ഞു. അപ്പം വൈഷ്ണവ സേവ എന്ന് ചെയ്യണമെങ്കിൽ വൈഷ്ണവർ ആരാണെന്ന് അറിയണം. അപ്പൊ മഹാപ്രഭു പറഞ്ഞു, വൈഷ്ണവൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം, യൂട്യൂബിൽ ലൈവ് പോകുന്നുണ്ട് മാതാജി, സീതാ മാതാജി, അതിന്റെ ലിങ്ക് ഷെയർ ചെയ്യും ഗ്രൂപ്പിൽ കേട്ടോ. ഒരു പ്രാവശ്യം നാമം ജപിക്കുന്നവൻ വൈഷ്ണവനാന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് മാസം കഴിഞ്ഞിട്ട് മഹാപ്രഭു ആദ്യം വന്നപ്പോ ആ ഗ്രാമവാസികൾ ചോദിച്ചു, ആരാ? അപ്പം മഹാപ്രഭു പറഞ്ഞു, നിരന്തരം ആരാണോ നാമം ജപിക്കുന്ന അദ്ദേഹമാണ് വൈഷ്ണവൻ. മൂന്നാമത് പ്രാവശ്യം മഹാപ്രഭു വന്നപ്പം ഇതേ ചോദ്യം അവർ ചോദിച്ചു, ആരാണ് വൈഷ്ണവൻ? അപ്പം മഹാപ്രഭു പറഞ്ഞു, ആരെയാണോ, ഏത് വ്യക്തിയാണോ കണ്ടാൽ തന്നെ നമുക്ക് നാമം ജപിക്കാൻ തോന്നുന്നത് അവരാണ് വൈഷ്ണവൻ. അപ്പൊ എല്ലാവർക്കും കൺഫ്യൂഷൻ ആയി. ഒരു പ്രാവശ്യം നാമം ജപിച്ചാൽ വൈഷ്ണവൻ, നിരന്തരം നാമം ജപിച്ചാലും വൈഷ്ണവനായി, പിന്നെ ആരെയാണോ കണ്ട മാത്രയിൽ നാമം ജപിക്കാൻ പറ്റുന്ന അവരാണ് വൈഷ്ണവർ. അപ്പം മഹാപ്രഭു എല്ലാവർക്കും സംശയമായി. അപ്പൊ എന്തുകൊണ്ടാ മഹാപ്രഭു ഇങ്ങനെ പറഞ്ഞത്? ആർക്കെങ്കിലും അറിയോ? അത് എന്തെങ്കിലും തെറ്റുണ്ടോ അതില്? ഇവര് 3 പേരും വൈഷ്ണവരാണോ? പ്രേമ മാതാജി, നമ്മൾ ഇംപ്രൂവ് ചെയ്തോണ്ടിരിക്കണം. അപ്പൊ ഈ 3 പേരും വൈഷ്ണവരാണോ? ഒരു പ്രാവശ്യം നാമം ജപിച്ചാലും വൈഷ്ണവനാ,
നിരന്തരം നാമം നമ്മള് ഇംപ്രൂവ് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ ഉയർന്നു ഉയർന്നു വന്നുകൊണ്ടിരിക്കണം. ഓക്കെ. സീതാ മാതാജി, പ്രവീണ മാതാജി. ഭക്തിയുടെ സേവനത്തില് മുന്നോട്ട് നീങ്ങും തോറും നമ്മള് കൂടുതൽ കൂടുതൽ ഭഗവാനുമായിട്ട് അടുക്കാനല്ലേ ശ്രമിക്കും മാതാജി. അതെ, ഞാൻ ചോദിക്കുന്നത് ഈ 3 പേരിൽ ആരാണ് വൈഷ്ണവൻ? 3 പേരും വൈഷ്ണവരാണോ? 3 പേരും അതെ മാതാജി, 3 പേരും വൈഷ്ണവരാ. പക്ഷേ ഡിഫറെന്റ് സ്റ്റേജിലുള്ള വൈഷ്ണവരാണ്. അതാണ് കറക്റ്റ്. ഡിഫറെന്റ് സ്റ്റേജിലുള്ള വൈഷ്ണവർ. അതായത് ഒരു പ്രാവശ്യം നാമം ജപിക്കുന്നവൻ കനിഷ്ഠൻ, ജസ്റ്റ് ആ കൃഷ്ണാപത്തിൽ വന്നതേ ഉള്ളൂ, അവരും വൈഷ്ണവരാ, കാരണം നാമം ജപിച്ചു. പിന്നെ നിരന്തരം ജപിക്കുന്ന എല്ലാവരും, ചില പേര് എല്ലാ ദിവസവും നാമം ജപിക്കുന്നുണ്ട് അല്ലെ, എത്രയോ മാല. അപ്പം അവരും വൈഷ്ണവരാ. അത് മധ്യമ സ്റ്റേജ്. അപ്പൊ ആദ്യം മഹാപ്രഭു പറഞ്ഞത് കനിഷ്ഠ സ്റ്റേജ് ആണ്, രണ്ടാമത് മധ്യമ സ്റ്റേജ്. മൂന്നാമത് ആരാ? ഉത്തമാധികാരി. ആരെയാണോ കണ്ട ഉടനെ നമുക്ക് നാമം ജപിക്കാൻ തോന്നുന്നത്, അതായത് ഗുരുജനന്മാര്. ശില പ്രഭുപാദർ അങ്ങനെയായിരുന്നു. പ്രഭുപാദർ പോയി കഴിഞ്ഞാൽ പ്രഭുപാദർ കണ്ട ഉടനെ എല്ലാവർക്കും കൃഷ്ണാവബോധം കിട്ടും. അങ്ങനെ പറയും. പ്രഭുപാദർ പ്രീച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, സംസാരിക്കേണ്ട ആവശ്യമില്ല, പ്രഭുപാദർ ജസ്റ്റ് കണ്ടാൽ മതി. അപ്പൊ ഒരു ഉത്തമാധികാരി അല്ലെ നാരദ് മുനിയെ ജസ്റ്റ് കണ്ടാൽ തന്നെ, അതാണ് സാധുസംഗയുടെ പ്രാധാന്യം. സാധുസംഗ സർവശാസ്ത്ര ഹോയ്, ലവ മാത്ര സാധുസംഗ സർവസിദ്ധി ഹോയ്. സാധുക്കളുടെ സംഘം അല്ലെങ്കിൽ ഭക്തന്മാരുടെ അസോസിയേഷൻ എന്ന് പറയുന്നത് എല്ലാ ശാസ്ത്രങ്ങളിലും പറയുന്നുണ്ട്, ഭക്തന്മാരുമായിട്ട് അസോസിയേറ്റ് ചെയ്യണമെന്ന്. ലവ മാത്ര സാധുസംഗ, ഒരു നിമിഷത്തില് പകുതി നിമിഷം വരെ സാധുക്കളായിട്ട് അസോസിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സർവസിദ്ധി ഹോയി, എല്ലാ സിദ്ധികളും എല്ലാ നല്ല കാര്യങ്ങളും നമുക്ക് നടക്കും. അപ്പം നമുക്കറിയാം അല്ലെ, രത്നാകരൻ എങ്ങനെയാണ് വാൽമീകി മുനിയായത്? നാരദ് മുനി കാരണം. നാരദ് മുനി അങ്ങനെ മൃഗാരി എന്ന് പറഞ്ഞൊരു എന്താ പറയാ ഒരു കാട്ടാളനെയും ഉദ്ധരിച്ചു. പിന്നെ ഒരുപാട് പേര് അല്ലെ, നാരദ് മുനിയാണ് ധ്രുവ് മഹാരാജ്, പ്രഹ്ലാദ് മഹാരാജ്, ഇവർക്കൊക്കെ ഗുരു നാരദ് മുനിയാണ്. അപ്പം നമ്മുടെ ഈ വൈഷ്ണവർ എന്ന് പറയുന്നത് ഈ 3 കാറ്റഗറിയിൽ പെടും. അപ്പൊ നമ്മൾ എവിടെ ഉണ്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. പക്ഷെ നമ്മൾ ജസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ അല്ലെ. അപ്പം ശ്രീല പ്രഭുപാദർ പറയുന്നത്, പ്രഭുപാദർ ജനിച്ചത് ഒരു വൈഷ്ണവ കുടുംബത്തിലായിരുന്നു. വായിക്കാൻ താല്പര്യമുള്ളവർ കൈ ഉയർത്തുവോ? എനിക്ക് കുറച്ച് കാര്യങ്ങൾ വായിക്കാനുണ്ട്. ഡിജിറ്റലി കൈ ഉയർത്തിയാൽ ഞാൻ അൺമ്യൂട്ട് ചെയ്യാം. ഗീത മാതാജി ഇത് വായിക്കോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശ്രീല പ്രഭുപാദ് കി ജയ്. എന്റെ ജനനം ഒരു വൈഷ്ണവ കുടുംബത്തിലായിരുന്നു. എന്റെ അച്ഛൻ ഒരു മഹാനായ വൈഷ്ണവനായിരുന്നു. അതിനാൽ ജനനം മുതൽ ഞാൻ വൈഷ്ണവ സംസ്കാരത്തിൽ മാത്രമായിരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പം ശ്രീല പ്രഭുപാദരുടെ അച്ഛന്റെ പേര് ആർക്കെങ്കിലും അറിയോ? അറിയുന്ന ആൾക്ക് ചാറ്റിലിടാം. ശ്രീല പ്രഭുപാദർ ജനിച്ചപ്പോഴുള്ള പേരായിരുന്നു അഭയ് ചരൺ. പിന്നെ അഭയ് ചരണാരവിന്ദയായി, അതായത് ദീക്ഷ കിട്ടിയതിനു ശേഷം. അതിനുശേഷം AC എന്ന് പറഞ്ഞാൽ അഭയ് ചരണാരവിന്ദ ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ എന്നുള്ള പേര് കിട്ടി. അപ്പം പ്രഭുപാദരുടെ അച്ഛൻ ആരായിരുന്നു? ആർക്കും അറിയില്ല. പ്രഭുപാദർ എന്ന് പറഞ്ഞൊരു ബുക്ക് ഉണ്ട്, മലയാളത്തിലും ഉണ്ട്. അത് പ്രഭുപാദരുടെ ലൈഫ് ഹിസ്റ്ററിയാണ്. ആർക്കും അറിയില്ല. ഓക്കെ. പ്രഭുപാദർ വൈഷ്ണവ കുടുംബത്തിലാണ് ജനിച്ചത്, കുഴപ്പമില്ല. പ്രഭുപാദരുടെ അച്ഛന്റെ പേര് ഗൗർ മോഹൻ ദേ, അമ്മ രജനി. അപ്പൊ ഗൗർ മോഹൻ ദേ എന്ന് പറഞ്ഞ ഗൗർ മോഹൻ ദേ ഒരു വൈഷ്ണവനായിരുന്നു. അപ്പം ജനിച്ചു തന്നെ വൈഷ്ണവ കുടുംബത്തിലാ പ്രഭുപാദർ. ചെറുപ്പത്തില് പുലച്ചക്ക് 4-4:30 ബ്രഹ്മമുഹൂർത്തത്തില് ഞെട്ടുമായിരുന്നു. ആ സമയത്ത് അച്ഛൻ അവിടെ ആരതി ചെയ്യുന്നത് കാണാം. പിന്നീട് പ്രഭുപാദർക്കും അതുപോലുള്ള ഒരു രാധാകൃഷ്ണനെ വേണമെന്ന് ആഗ്രഹിച്ച് അച്ഛനോട് പറഞ്ഞു, എനിക്കും രാധാകൃഷ്ണന്റെ വിഗ്രഹം വേണമെന്ന്. കുട്ടികളല്ലേ, പക്ഷെ എന്നാലും കളിക്കാൻ എന്നുള്ള രീതിയിൽ പൂജയൊക്കെ ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് അച്ഛൻ വാങ്ങിക്കൊടുത്തു. അപ്പം പ്രഭുപാദരുടെ അനുജത്തി ഉണ്ടായിരുന്നു പിസിമ. ഇവർ രണ്ടാളും കൂടെ ആ രാധാകൃഷ്ണനെ പൂജിക്കാനൊക്കെ തുടങ്ങി. ചെറിയ കുട്ടികൾ കാണുന്നില്ലേ, ഇങ്ങനെ വന്ന് ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് ഭഗവാനെ ഇങ്ങനെ പൂജിക്കും. അപ്പം അവരെ നിഷ്കളങ്കമായ ഭക്തിയായിരിക്കും അവരുടെ ഉള്ളിൽ ഉണ്ടാകുക. അപ്പൊ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പം കോളേജിൽ കയറി. സ്കോട്ടിഷ് ചർച്ച് കോളേജിലാണ് പ്രഭുപാദർ പഠിച്ചത്. അപ്പൊ അവിടെ ബ്രിട്ടീഷ് കോളേജാണ്. അപ്പൊ ഒരുപാട് പഠിക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് പ്രഭുപാദറിന് പൂജയൊന്നും ചെയ്യാൻ സമയം ഉണ്ടായില്ല. അപ്പൊ ഈ രാധാകൃഷ്ണ വിഗ്രഹത്തെ ഒരു
പെട്ടിയിൽ അടച്ചു വെച്ചിട്ട് ബെഡിന്റെ ഉള്ളിലേക്ക് അവിടെ കട്ടിലിന്റെ അടിയിൽ ഇങ്ങനെ തള്ളി വെച്ചു. ആ കോളേജൊക്കെ കഴിഞ്ഞ് ഒരു ജോലിയൊക്കെ കിട്ടിയിട്ട് ഇനി പൂജയൊക്കെ ചെയ്യാന്ന് വിചാരിച്ചു. കുറെ ദിവസം അങ്ങനെ കഴിഞ്ഞപ്പം ഭഗവാൻ ഒരു ദിവസം സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു, എനിക്കിവിടെ ശ്വാസം മുട്ടുന്നു, നീ എന്നെ ഒരു പെട്ടിയിലാക്കി വെച്ചിരിക്കണം, എന്നെ പുറത്തേക്ക് എടുത്ത് പൂജ പുനരാരംഭിക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ ആ സ്വപ്നം കണ്ട ഉടനെ അഭയചരൺ എണീച്ച് പിന്നെ അന്ന് മുതൽ ഭഗവാന്റെ സേവ നിരന്തരം ചെയ്യാൻ തുടങ്ങി. അപ്പൊ അത് തുടക്കത്തിലായിരുന്നു. പക്ഷെ ഒരു വൈഷ്ണവ കുടുംബത്തിലായിരുന്നു, അച്ഛൻ വൈഷ്ണവനായതുകൊണ്ട് തന്നെ വൈഷ്ണവ സംസ്കാരത്തിലായിരുന്നു പ്രഭുപാദർ ജീവിച്ചത്. അപ്പം 1.5 വയസ്സാവുമ്പം പ്രഭുപാദറിന് ഒരു മാരകമായ അസുഖം പിടിപെട്ടു. അപ്പൊ ഡോക്ടർ ബോസ് എന്ന് പറഞ്ഞൊരു ഡോക്ടറാണ്, അവരുടെ ഫാമിലി വൈദ്യനാണ്. അപ്പം അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, എല്ലാ മരുന്നൊക്കെ കൊടുത്തിട്ടും പ്രഭുപാദറിന് അസുഖം മാറുന്നില്ല. അപ്പൊ ഒരേ ഒരു പരിഹാരം, സൂപ്പ് കുടിക്കണം. അത് എന്തിന്റെ സൂപ്പ്? ചിക്കൻ സൂപ്പ് കുടിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് വൈഷ്ണവ കുടുംബമല്ലേ, വൈഷ്ണവ കുടുംബത്തിൽ അവര് അന്ന് മുതലേ അവര് ചെറുപ്പത്തിലേ അല്ലെങ്കിൽ ആദ്യം മുതലേ അവര് വെജിറ്റേറിയൻസാ. അപ്പൊ അവർക്ക് ഇതൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പം പക്ഷെ ഇതേ ഒരു പോം വഴിയുള്ളൂ എന്ന് ഡോക്ടർ പറയുക. ഡോക്ടർക്ക് അഭയചരണ വളരെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് ഡോക്ടർ എന്നെ പോയിട്ട് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നു. അന്നത്തെ കാലത്തൊക്കെ അങ്ങനെയായിരുന്നു. അപ്പം കൊണ്ടുവന്നിട്ട് ഒരു സ്പൂൺ അഭയചരണിന് കൊടുത്ത ഉടനെ ഫുള്ള് വോമിറ്റ് ചെയ്തു, ഛർദിച്ചു. കാരണം അത്രയും അങ്ങനെ വളർന്ന കുട്ടിയല്ലേ, അപ്പം പെട്ടെന്ന് അങ്ങനത്തെ ടേസ്റ്റ് അതൊന്നും പിടിക്കാണ്ടായി, അത് മൊത്തം ഛർദിച്ചു. അപ്പം പ്രഭുപാദരുടെ അച്ഛൻ ഗൗർ മോഹൻ ദേ പറഞ്ഞു, ഒരു മരുന്ന് എന്റെ കുട്ടിക്ക് വേണ്ട, നമ്മളിവിടെ നാമസങ്കീർത്തനം നടത്താൻ പോവാന്ന് പറഞ്ഞു. വലിയൊരു സങ്കീർത്തനം അവിടെ ഹരിനാമ സങ്കീർത്തനം നടത്തി. പെട്ടെന്ന് തന്നെ അഭയചരണിന് അസുഖം മാറുകയും ചെയ്തു. അപ്പം പ്രഭുപാദർ പറഞ്ഞു, വേറെ ഏതെങ്കിലും അച്ഛനമ്മമാരാണെങ്കിൽ എന്നെ കൊണ്ട് ആ സൂപ്പൊക്കെ കുടിപ്പിച്ചേനെ നിർബന്ധിച്ച്. പക്ഷെ എൻ്റെ അച്ഛൻ അത്രയും ഒരു ഉത്തമ വൈഷ്ണവനായതുകൊണ്ട് എനിക്ക് എന്താ പറയാ, പ്രഭുപാദർക്ക് ആ വൈഷ്ണവ സംസ്കാരത്തിൽ തന്നെ വളരാൻ പറ്റി. ചെറുപ്പത്തിലെ മൃദംഗമൊക്കെ പഠിപ്പിക്കും, ചെറുപ്പത്തിലെ ഭഗവത്ഗീത ഒക്കെ അച്ഛൻ പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രഭുപാദർക്ക് വേഗം തന്നെ കൃഷ്ണാവബോധത്തിലേക്ക് വരാൻ പറ്റി. അപ്പൊ ഈ കോഴ്സിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്, പ്രഭുപാദർ കുറച്ച് ശിക്ഷണങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്, കുറച്ച് കാര്യങ്ങൾ. അപ്പൊ അതുപോലെ ഇസ്കോൺ സമുദായങ്ങളിൽ ഉടനീളം വൈഷ്ണവ ജീവിത രീതിയുടെ വശങ്ങൾ വളർത്തിയെടുക്കുക എന്ന് മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇപ്പൊ എല്ലാവർക്കും ശരിക്കും പറഞ്ഞാൽ 5 കാര്യങ്ങൾ പറയുന്നുണ്ട് രൂപഗോസ്വാമി ചെയ്യണം ഡെയിലി. നിരന്തരം നാമം ജപിക്കണം. ഭക്തിയുടെ 5 പ്രധാനപ്പെട്ട കാര്യം: നാമജപം, നിരന്തരമുള്ള ഭാഗവത ശ്രവണം, നിത്യം ഭാഗവത സേവയ, ഭാഗവത ശ്രവണം നമ്മൾ ചെയ്യണം. 3 വിഗ്രഹാരാധന, നമ്മൾ എല്ലാ ദിവസവും വിളക്ക് വെച്ച് ഭഗവാന്റെ വിഗ്രഹത്തെ ആരാധിക്കുന്നു അല്ലെ, അത് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഏതാ ചെയ്യണ്ടേ? ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗം. അപ്പൊ ഭാഗവത ക്ലാസ്സിൽ വരുമ്പോൾ തന്നെ സത്സംഗമായി. ഇവിടെ ഇപ്പൊ 3 പേരുണ്ട്, എല്ലാവരും ഒരു സത്സംഗമായി, ഒരു കുടുംബം പോലെ. പിന്നല്ല അവസാനം പറയുന്നത് മധുരാവാസം അല്ലെങ്കിൽ വൃന്ദാവനവാസം. അത് നമുക്ക് എല്ലാവർക്കും പറ്റില്ല. കുറച്ചു നാള് വൃന്ദാവനത്തിൽ പോയി വരാൻ പറ്റും എന്നല്ലാണ്ട് അവിടെ പോയി സ്ഥിരമായി താമസിക്കാൻ നമുക്കൊക്കെ വീട്ടില് അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, കുട്ടികള്, പിന്നെ ജോലി, ഇതൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കെല്ലാം വിട്ടിട്ട് അങ്ങനെ വൃന്ദാവനത്തിൽ എല്ലാവർക്കും പോയി നിൽക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾ എവിടെയാണോ ജീവിക്കുന്നത് അവിടെ നമുക്ക് വൃന്ദാവനായി മാറ്റാൻ പറ്റും. എങ്ങനെ? ഭഗവാനെ നാമം ജപിക്കുകയും ഭഗവാന്റെ കഥകൾ പറയുന്ന സ്ഥലം എപ്പോഴും വൃന്ദാവനാണ്. വൃന്ദാവനം. ഭവനം എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഉണ്ടാകും ആ വീട്ടില്. ആ ഭാ എടുത്തു കളഞ്ഞാ വനായി മാറി, വനത്തില് മൃഗങ്ങളാ ഉണ്ടാവുക അല്ലെ. ആഹാരം നിദ്ര ഭയമൈതരം ച, വെറും ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, അതല്ല നമ്മുടെ മനുഷ്യജന്മം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ധർമ്മം അല്ലെ. സവൈ പുംസ പരോധർമ്മോ യഥോ ഭക്തിർ അധോക്ഷജെ അഹൈതുക്കി അപ്രതിഹത യേ ആത്മാ സുപ്രസിദ്ധി. ഭാഗവതം പറയുന്നു, മനുഷ്യന് പറ്റുന്ന ഒരേ ഒരു കാര്യമാണ് ധർമ്മം. മനുഷ്യജന്മത്തിൽ മാത്രമേ നമുക്ക് തിരിച്ച് ഭഗവാനിലേക്ക് പോകാൻ പറ്റൂ അല്ലെ. ദുർലഭമാണ് മാനവജന്മം. പൂന്താനവും പറയുന്നുണ്ട്, നമ്മുടെ നാമം ജപിച്ചാൽ മാത്രമേ നമുക്ക് ഭഗവത് സാക്ഷാത്കാരം കിട്ടൂ. അപ്പം ഈ മനുഷ്യജന്മം നമ്മളൊരു സിവിലൈസ്ഡ് വേയില്, അതായത് വെറും ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, അങ്ങനെ മാത്രല്ല, ഭക്തി അല്ലെങ്കിൽ ഭഗവാനെ നമുക്ക് കൊണ്ടുവരണമെങ്കിൽ വൈഷ്ണവ ജീവിത രീതിയാണത്. നമ്മൾ എവിടെയാണോ ഉള്ളത് അവിടെ തന്നെ നമുക്ക് വൃന്ദാവനാക്കി മാറ്റാൻ പറ്റും. അപ്പൊ ഇങ്ങനെ നാമം ജപിക്കുക, പിന്നെ ഭഗവാന്റെ കഥകളൊക്കെ കേൾക്കുക, ഭാഗവത ശ്രവണം, പിന്നെ വിഗ്രഹാരാധന ചെയ്യുക. ആരാധിക്കുമ്പോൾ ഭഗവാൻ പറയുന്നുണ്ട് 4 കാര്യങ്ങൾ ഭഗവാനെ ഓഫർ ചെയ്യാൻ പറയുന്നില്ലേ 9-ാം അധ്യായത്തിൽ? ഏതൊക്കെയാ? 9-ാം പുഷ്പം ബലന്തോയം. എങ്ങനെ അർപ്പിക്കണം? യോമേ ഭക്ത്യാ പ്രയച്ഛതി.
ഭക്തിയോടെ അല്ലെ, ഭക്തിയോടെയും വിശ്വാസത്തോടെയും. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തി ഉപഹൃതം അസ്നാമി പ്രയതാത്മനഃ. ഭക്തി 2 പ്രാവശ്യം ഈ ശ്ലോകത്തിൽ വന്നു. യോമേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തി ഉപഹൃതം. എന്തിനാ ഭഗവാൻ അങ്ങനെ റിപ്പീറ്റ് ചെയ്തതിന്? അത് അത്രയും പ്രാധാന്യമുണ്ട്. ഭക്തിയോടെ കൊടുത്താൽ മാത്രമേ ഭഗവാൻ സ്വീകരിക്കൂ. അപ്പൊ ചില വീട്ടില് അങ്ങനെ എന്താ പറയാ, എല്ലാം കുക്ക് ചെയ്യുന്നുണ്ടാവും, ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പൊ അങ്ങനത്തെ സമയത്ത് നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഫ്രൂട്ടോ അല്ലെങ്കിൽ ഒരു കുറച്ച് വെള്ളം, തുളസി, പിന്നെ പൂക്കൾ ഇതൊക്കെ അർപ്പിക്കാം അല്ലെ, എന്നിട്ട് പ്രസാദമായിട്ട് എടുക്കാം. ഇല്ല വീട്ടില് പ്രസാദം നിവേദ്യം ഉണ്ടാക്കാൻ പറ്റുന്നവര്, ചില ആൾക്കാർ പാൽപ്പായസം അങ്ങനെ സ്പെഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടാക്കിയ ഭഗവാൻ ഓഫർ ചെയ്യും. എങ്ങനെയാണോ എന്താണോ നമുക്ക് രീതിയിൽ, ഭഗവാനെ എല്ലാം അറിയാം അല്ലെ. നമ്മള് വിഷമിച്ചിട്ട് കാര്യമില്ല. ചില പേര് പറയും ഭക്തി ചെയ്യാൻ പറ്റുന്നില്ല, വീട്ടില് ഭർത്താവ് പ്രശ്നമാണ്, ഭാര്യ പ്രശ്നമാണ്, അല്ലെങ്കിൽ വീട്ടുകാർ പ്രശ്നമാക്കുന്നു. പക്ഷെ അതൊന്നും നമ്മള് കണക്കിലെടുക്കേണ്ട ആവശ്യമില്ല. കാരണം അതൊക്കെ ഒരു ചെറിയ കാര്യങ്ങൾ മാത്രം. ഭക്തപ്രഹ്ലാദനെ പോലെ ആരും നമ്മളെ കൊല്ലാനൊന്നും വരുന്നില്ലല്ലോ. ഭക്തപ്രഹ്ലാദൻ നാമം ജപിച്ചപ്പം എന്തൊക്കെയാ ഹിരണ്യകശിപു ചെയ്തത് അല്ലെ. മതിയാനയുടെ ചുവട്ടിലേക്ക് എറിഞ്ഞു, പിന്നെ തിളക്കുന്ന എണ്ണയിൽ കൊണ്ടുപോയിട്ടു, പിന്നെ എന്താ ചെയ്തേ, വിഷം കൊടുത്തു, പിന്നെ അസുരന്മാരെ കൊണ്ട് ആയുധങ്ങൾ കൊണ്ട് കൊല്ലിക്കാൻ ശ്രമിച്ചു, എന്താ പറയാ വിഷമുള്ള പാമ്പിനെ കൊണ്ട് കടിപ്പിക്കാൻ ശ്രമിച്ചു, പിന്നെ സഹോദരിയായ ഹോളികയെ വിളിച്ച് മടിയിലിരുത്തി തീയിട്ടു. എന്തൊക്കെ കാര്യങ്ങളാണ് ഭക്തപ്രഹ്ലാദനെ നേരിടേണ്ടി വന്നേ. എന്നിട്ടും ഭക്തപ്രഹ്ലാദൻ നാമജപം വിട്ടോ? ഇല്ല. അപ്പം ഗുരുമഹാരാജ് പറയായിരുന്നു, ഹിസ് ഹോളിനെസ് ജയപതാക സ്വാമി ഗുരുമഹാരാജ്, നിങ്ങളെ വീട്ടിലൊന്നും ഇങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, ആരും നിങ്ങളെ കൊല്ലാനൊന്നും ശ്രമിക്കുന്നില്ലല്ലോ അല്ലെ. അപ്പം എത്രയോ ഭക്തപ്രഹ്ലാദൻ എന്നിട്ടും എല്ലാം സഹിച്ച് ഭക്തി ചെയ്തു. അപ്പൊ ചിലപ്പോ നമ്മളെ ജീവിതത്തിൽ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഭക്തിയിൽ ഉയരാൻ തടസ്സമായിട്ടുണ്ടെങ്കിലും അതും ഭഗവാന്റെ കാരുണ്യമായിട്ട് എടുക്കണം. കാരണം ആ തടസ്സം കാരണമായിരിക്കും നിങ്ങൾ നന്നായിട്ട് ഭക്തി ചെയ്യുക. ഒരു പക്ഷെ ആ തടസ്സം നിങ്ങളെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ നിങ്ങൾ അത്ര നന്നായിട്ട് ഭക്തി ചെയ്യില്ലായിരുന്നു, അങ്ങനെ ഒരു നോർമൽ രീതിയിൽ പോവായിരുന്നു. പക്ഷെ ആ തടസ്സങ്ങൾ പോലും ഭഗവാന്റെ കാരുണ്യമായിട്ട് എടുക്കണം. അപ്പൊ വൈഷ്ണവ ജീവിത രീതി എന്ന് പറഞ്ഞാൽ എങ്ങനെ ഭഗവാനെ നമ്മുടെ നടുക്ക് കൊണ്ടുവെക്കാം. എത്രയോ പൂജ്യങ്ങൾ ഇട്ടിട്ട് അതിന് മുമ്പിൽ ഒന്നിട്ടാൽ മാത്രമേ അതിന് ആ സംഖ്യക്ക് വിലയുള്ളൂ അല്ലെ. കുറെ 3-4 പൂജ്യം ഇട്ടിട്ട് ഒന്നില്ലെങ്കിൽ അപ്പൊ ആ ഒന്നാണ് ഭഗവാൻ. അപ്പൊ നമ്മുടെ എങ്ങനെ നമുക്ക് വൈഷ്ണവ സംസ്കാര കോഴ്സ് എന്ന് പറഞ്ഞാൽ 6 കാര്യങ്ങളാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് തത്വങ്ങൾ, ഔപചാരികമായ സ്ഥലങ്ങൾ, ശുചിത്വം, പിന്നെ പ്രസാദ സേവ, വൈഷ്ണവ വസ്ത്രധാരണം എങ്ങനെയാണ്, ഔപചാരികമായ സംഘം എങ്ങനെ, ഇതൊക്കെ ജനറൽ ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ ഈ കോഴ്സിൽ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പം ഇതില് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ആരും നമ്മളന്ന് കൃഷ്ണാവത്തിൽ വന്നപ്പോൾ ആരും നമുക്ക് പറഞ്ഞു തരാനുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ഇസ്കോൺ ഇങ്ങനെ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തത് എന്തിനാ വെച്ചാല് നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവും അല്ലെ. എന്തിനാ തിലകം ഇങ്ങനെ തൊടുന്നത്, എന്തിനാണ് ഇങ്ങനെ പ്രസാദം സേവ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഇതൊക്കെ. ചില പേര് വീട്ടില് പ്രഷർ കുക്കറിൽ നമ്മളെന്തെങ്കിലും കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രഷർ കുക്കറോടെ ഭഗവാന്റെ മുമ്പിൽ കൊണ്ടുവെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ പ്രഷർ കുക്കറോടെ. ഇപ്പൊ നിങ്ങൾ ഒരു വീട്ടിൽ അതിഥിയായിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രഷർ കുക്കറിൽ ചോറും കറിയൊക്കെ തന്നാൽ നിങ്ങൾ കഴിക്കുമോ? അറ്റ്ലീസ്റ്റ് ഒരു പ്ലേറ്റിൽ തരണം അല്ലെ. അപ്പം അതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. നമുക്ക് അറിയില്ല കുക്ക് ചെയ്ത പാത്രത്തിൽ തന്നെ വെക്കാന്നാ നമ്മളെ വിചാരം. അല്ലെങ്കിൽ നമ്മൾ കഴിച്ച പാത്രം എടുത്തിട്ട് അതിൽ കുറച്ച് എല്ലാം ഇട്ടിട്ട് കൊണ്ടുപോയി കൊടുക്കും ഭഗവാന്. അത് അങ്ങനെയല്ല. സ്പെഷ്യൽ ഗസ്റ്റ് ആണ്, സ്പെഷ്യൽ VVIP ആണ് ഭഗവാൻ നമ്മുടെ വീട്ടില് അല്ലെ, സ്പെഷ്യൽ ആണ്. അപ്പൊ അമ്പലങ്ങളിലൊക്കെ കണ്ടിട്ടില്ലേ, ആ പാത്രത്തിൽ വേറെ ആരും കഴിക്കില്ല. അമ്പലത്തിൽ പക്ഷെ പാൽപ്പായസൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ആ പാത്രത്തോടെ അങ്ങനെ ഓഫർ ചെയ്യും. ജഗന്നാഥ് പുരിയിലും അങ്ങനെയാണ്. ഏത് പാത്രത്തിലാണോ, മൺപാത്രത്തിൽ അവിടെ കുക്ക് ചെയ്യുക, അത് അങ്ങനെ ഭഗവാന് സമർപ്പിക്കും. പക്ഷെ ഭഗവാന്റെ പാത്രങ്ങളിൽ നമ്മൾ ആരും കഴിക്കില്ല, അത് വേറെ തന്നെയാണ്. അപ്പൊ ഇത് ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷെ ആൾക്കാർ അത് മിസ് ചെയ്യും. പിന്നെ തുളസി വെക്കണം എന്നറിയില്ല, ഏകാദശിക്കും ദ്വാദശിക്കും തുളസി പറിക്കാൻ പാടില്ല. കുറെ കാര്യങ്ങൾ നമുക്ക് അറിയാത്ത കാര്യങ്ങളുണ്ട്. ഭോഗ് വെച്ച് കഴിഞ്ഞാൽ, നിവേദ്യം വെച്ച് കഴിഞ്ഞാൽ ആ മുറിയിലേക്ക് ആരും പോകാൻ പാടില്ല. എല്ലാ വീട്ടിലും പൂജാമുറി ഉണ്ടാവണമെന്നില്ല. ചില വീട്ടിൽ ചെറിയ ഒരു ഷെൽഫിലായിരിക്കും, അല്ലെങ്കിൽ ചെറിയ ഒരു ടേബിളിന്റെ മേലെയാണ്. എങ്ങനെയാണെങ്കിൽ ഒരു കർട്ടൻ ഇടാം. കർട്ടൻ ഇല്ലെങ്കിൽ ആ റൂമിൽ നിന്ന് എല്ലാവരും മാറണം. അങ്ങനെയാണ്. ഒരു 5 മിനിറ്റ്, എത്ര മിനിറ്റ് വെക്കണം? ഫ്രൂട്ട്സ് ഒക്കെ ആണെങ്കിൽ 5 മിനിറ്റ്, കുക്ക് ചെയ്ത കാര്യങ്ങളാണെങ്കിൽ ഒരു 10 മിനിറ്റ് വെക്കണം എന്നാ. പിന്നെ ചില പേര് ഭഗവാന്റെ അടുത്തേക്ക് പോകുമ്പം ഇങ്ങനെ കയറിപ്പോവും. നമ്മൾ കൈ മുട്ടിയിട്ടോ എന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കിയാലോ മണി അടിച്ചിട്ട് വേണം പോകാൻ. ഇങ്ങനെ കുറെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ മിസ് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ
അതൊരു ട്രെയിനിങ് കോഴ്സാണ്. ട്രെയിനിങ് ചെയ്താലേ നമുക്കത് അറിയൂ. അപ്പൊ അതുകൊണ്ട് മാത്രം നമുക്കത് വൈഷ്ണവ ഈ കോഴ്സിലൂടെ നമുക്കത് മനസ്സിലാക്കാം. അപ്പം നിങ്ങൾ കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാകുമ്പം ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കിട്ടും. പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ് ആണ്. അപ്പൊ ക്ലാസ് റൂം മാനദണ്ഡങ്ങളെ കുറിച്ച് പ്രഭുപാദർ പറഞ്ഞത് എന്താണെന്ന് നോക്കാം. ബിനി മാതാജി വായിക്കുവോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ആ. ക്ലാസ് റൂം മാനദണ്ഡങ്ങളെ കുറിച്ച് പ്രഭുപാദർ: നിങ്ങൾ ഏതെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പ്രവേശിച്ചാൽ സ്ഥാപനത്തിന്റെ നിബന്ധനകൾക്ക് നിങ്ങൾ സ്വയം സമർപ്പിച്ചില്ലെങ്കിൽ സ്ഥാപനം നൽകുന്ന ജ്ഞാനത്തിന്റെ പ്രയോജനം നിങ്ങൾക്ക് എങ്ങനെ നേടാൻ കഴിയും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അതിലെന്താ പറയുന്നത്, നമ്മളിപ്പോ ഒരു യൂണിവേഴ്സിറ്റിയിലോ എവിടെയെങ്കിലും പഠിക്കാൻ പോയി. അപ്പൊ അവിടെ കുറച്ച് റൂൾസ് ഉണ്ടാവും അല്ലെ, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പൊ അത് നമ്മൾ പാലിച്ചില്ലെങ്കിൽ നമുക്ക് എന്താ പറയാ, ജ്ഞാനത്തിന്റെ പ്രയോജനം നമുക്ക് നേടാൻ കഴിയില്ല. അപ്പൊ കുറെ കാര്യങ്ങൾ നമുക്ക് ശരിക്കും മനസ്സിലാവില്ല നമ്മൾ ചെയ്യുന്നത്. അപ്പൊ പ്രഭുപാദർ പറയുന്നത് ഇതൊക്കെ ചെയ്യുന്നത് ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ്, വേറൊന്നിനു വേണ്ടിയിട്ടാ. നമ്മളിപ്പം നിവേദ്യമാക്കി ഭഗവാൻ ഓഫർ ചെയ്തിട്ട് നമ്മൾ അത് കഴിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അത് കർമ്മ ഫ്രീ ആയി. അതായത് പച്ചക്കറിയിലും ആത്മാവുണ്ട് അല്ലെ, അതായത് സസ്യങ്ങളിലും ഉണ്ട്. അപ്പം അത് നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ കഴിക്കുമ്പം അതില് കർമ്മമുണ്ട്. അപ്പൊ ആ കർമ്മം ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാനെ നിവേദിക്കുന്നത്. ഭഗവാനെ നിവേദിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ സ്വീകരിക്കുമ്പം അത് കാരുണ്യമായി, ഭഗവാന്റെ കാരുണ്യം. ഭഗവാൻ നമ്മളെ പോലെ കഴിക്കണം എന്നില്ല. ഭഗവാന് കണ്ണുകൊണ്ട് അംഗാനീയസ്യ സകലേന്ദ്രിയ വൃത്തി മന്തി, എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാൻ ഒരേപോലെയാ. ഭഗവാന് കണ്ണുകൊണ്ട് കഴിക്കാം അല്ലെ, നമുക്ക് അങ്ങനെയല്ല. കാരണം ഭഗവാൻ സച്ചിദാനന്ദ സ്വരൂപമാണ്. അപ്പം ഭഗവാന്റെ കാരുണ്യം ആ ഭക്ഷണത്തിലുണ്ട്, അതായത് ആ പ്രസാദത്തിലുണ്ട്. അത് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ അവബോധത്തിൽ മാറ്റം വരും, ശുദ്ധീകരിക്കപ്പെടും. അപ്പം ഇതെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അപ്പം ഈ ഒരു കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ ഒരു സ്ഥാപനം തന്നെയാണ്. ആ സ്ഥാപനത്തിൽ കയറുമ്പോൾ കുറച്ച് റൂൾസും റെഗുലേഷൻസും ഉണ്ട് പാലിക്കാൻ. പക്ഷെ മഹാപ്രഭു പറയുന്നത് നാമം ജപിക്കാൻ ഒരു റൂൾസും ഇല്ല. തത്രാർപ്പിത നിയമിത സ്മരണേന കാല. അല്ലുണ്ണി മാതാജി വായിക്കോ? ഹരേ കൃഷ്ണ. ക്ലാസ് റൂം മാനദണ്ഡങ്ങളെ കുറിച്ച് പ്രഭുപാദർ: എല്ലായിടത്തും നിങ്ങൾക്ക് എന്തെങ്കിലും ലഭിക്കാൻ ആഗ്രഹിക്കുന്നിടത്തെല്ലാം നിങ്ങളെ നിയന്ത്രിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ നിയമബന്ധനങ്ങൾക്ക് സ്വയം സമർപ്പിക്കണം. നിങ്ങൾ ഈ ക്ലാസിന്റെ നിയമനിബന്ധനകൾ പാലിക്കുന്നില്ലെങ്കിൽ ജ്ഞാനം ലഭിക്കാൻ സാധ്യമല്ല. ഓക്കെ. പക്ഷെ നിയമങ്ങൾ പാലിക്കുന്നതിലും രണ്ട് കാര്യങ്ങളുണ്ട്. ചില പേര് ഒരുപാടായിട്ട് നിയമം മാത്രം ശ്രദ്ധിക്കും, അതിൽ ഭക്തി ഉണ്ടാവില്ല. ചില പേര് നിയമം കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യും. അത് അടുത്ത സ്ലൈഡിൽ വരും. നിയമ ആഗ്രഹ എന്താണെന്നുള്ളത്. അപ്പൊ നമ്മൾ എന്താ വേണ്ടെന്ന് വെച്ചാ ഒരു ലിമിറ്റിലെ അത് ചെയ്യണം. അതായത് റൂൾസ് വേണം, അതിന്റെ കൂടെ നമ്മുടെ ഉദ്ദേശം നമ്മൾ മറന്നു പോകാൻ പാടില്ല. ഭക്തിയിൽ ഉയരാൻ വേണ്ടിയിട്ടാണ് ഈ റൂൾസ് ഒക്കെ പാലിക്കേണ്ടത് അല്ലെ. പിന്നെ നമ്മുടെ ഒരു വൈഷ്ണവന്റെ പ്രാർത്ഥന എന്തായിരിക്കണം എന്ന് ഇതിൽ പറയുന്നുണ്ട്. രാജി മാതാജി ഹരേ കൃഷ്ണ വായിക്കുവോ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണനെ എല്ലായ്പ്പോഴും ഓർക്കണം, ഒരിക്കലും മറക്കരുത്. ശാസ്ത്രങ്ങളിൽ നൽകിയിരിക്കുന്ന എല്ലാ നിയമ നിബന്ധനകളും ഈ രണ്ട് തത്വങ്ങളെയും സേവകരാണ്. അപ്പൊ അതായിരിക്കണം ഒരു ഭക്തന്റെ പ്രാർത്ഥന എന്ന് പറയുന്നത്. അതായത് ഭൗതിക കാര്യങ്ങളൊന്നല്ല ഭഗവാനോട് ചോദിക്കേണ്ടത്. ഭഗവാനെ നിന്റെ ഭക്തിയുടെ സേവ എനിക്ക് എപ്പോഴും ചെയ്യാൻ പറ്റണേ എന്നുള്ളതായിരിക്കണം ഒരു ഭക്തന്റെ പ്രാർത്ഥന അല്ലെ. ഒരിക്കലും ഭഗവാനെ മറക്കാൻ പാടില്ല, പിന്നെ എപ്പോഴും ഭഗവാനെ ഓർക്കാൻ പറ്റണം. അപ്പൊ ഭഗവാന്റെ നാമം അന്തേ നാരായണ സ്മൃതി. അജാമിളൻ അവസാനം ഭഗവാനെ വിളിച്ചു, നാമ ആഭാസത്തിലാ വിളിച്ചത്. അതായത് മകനെ ഉദ്ദേശിച്ചാണ് നാരായണ എന്ന് വിളിച്ചത്. പക്ഷെ എങ്കിൽ കൂടെ ഒരു സെക്കൻഡ് ചാൻസ് കിട്ടി അല്ലെ. രണ്ടാമതും യമദൂതന്മാരൊക്കെ പോയി, വിഷ്ണുദൂതന്മാര് വന്നു. അപ്പം ഭഗവാനെ എപ്പോഴും ഓർക്കാൻ പറ്റണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പം വൈഷ്ണവ തിലകം തൊട്ടിട്ട് ഒരാൾ വരുമ്പോ, അല്ലെങ്കിൽ തുളസിമാല അണിഞ്ഞിട്ട് ഒരാൾ വരുമ്പം നമുക്ക് ഫസ്റ്റ് ഭഗവാനെ ഓർമ്മ വരുക. കാരണം വൈഷ്ണവൻ വരുന്നു, അല്ലെങ്കിൽ ഒരു ഭക്തൻ കൃഷ്ണഭക്ത വരുന്നു എന്നാണ് നമ്മൾ ആദ്യം തന്നെ ചിന്തിക്കുക. അപ്പം അതുകൊണ്ടാണ് ഒരു വൈഷ്ണവ എട്ടിക്കേട്ട് അല്ലെങ്കിൽ വൈഷ്ണവ കൾച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്. നമുക്ക് എല്ലാ പ്രാവശ്യം പറ്റില്ല. നമുക്കിപ്പോ ജോലി സ്ഥലത്തൊന്നും പോകുമ്പം തിലകം തൊടാൻ പറ്റില്ല. ആ സമയത്ത് വെള്ളത്തിനെ കൊണ്ട് തൊടാന്ന് പറഞ്ഞു ഗുരു മഹാരാജ്. വീട്ടിലുള്ള സമയത്തൊക്കെ നമുക്ക് ഇങ്ങനെ തൊടാൻ പറ്റും. അപ്പം ഇത് രണ്ട് ഭഗവാന്റെ പാദങ്ങളാണ്.
താഴെ ഒരു തുളസി ഭഗവാനെ അർപ്പിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള തിലകം വൈഷ്ണവ തിലകാണ്. നമ്മളെ നാട്ടുകാർക്ക് ഇത് അറിയില്ല. നമ്മൾ തിലകം വെച്ചിട്ട് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ തന്നെ എന്താ മൂക്കിലാണോ ചന്ദനം വെച്ചിരിക്കുന്നത്, അല്ലെ ചന്ദനം അതാ ഒലിച്ച് വരുന്നു എന്നൊക്കെ പറയും. അവർക്ക് അറിയില്ല. കാരണം നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു തിലകം നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ നമ്മൾ വൃന്ദാവനത്തിലും മായപ്പുറമൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാവരും അവിടെ വൈഷ്ണവ തിലകം വെച്ചിട്ടുണ്ടാവും. ഓരോ തിലകത്തിനും ഒരു പ്രാധാന്യമുണ്ട്. അതുപോലെ നമ്മൾ ഭഗവാനെ എപ്പോഴും ഓർക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ വൈഷ്ണവ കൾച്ചർ നമ്മൾ ചെയ്യുന്നത്. അപ്പം സുവർണപ്രഭ മാതാജി ഹരേ കൃഷ്ണ വായിക്കുവോ? ഹരേ കൃഷ്ണ മാതാജി. ഉപസംഹാരം. എപ്പോഴും കൃഷ്ണനെ ഓർക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കണം. കൃഷ്ണനെ മറക്കാൻ പ്രേരിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് ഒരാൾ വിട്ടു നിൽക്കണം. ഈ രണ്ട് തത്വങ്ങളുമാണ് കൃഷ്ണാവബോധത്തിന്റെ അടിസ്ഥാനം. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാനെ ഓർക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കുക. ആനുകൂല്യസ്യ സങ്കല്പ പ്രതികൂല്യസ്യ വർജനം. എന്താണോ നമുക്ക് ഭക്തിയിൽ ഉയരാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നത് അത് നമ്മൾ ചെയ്യുക. നമ്മളെ തടസ്സമായിട്ട് നിൽക്കുന്ന എന്തെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ഭഗവാനെ മറക്കുന്ന രീതിയിലാണെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കണം. അപ്പം ഭക്തിരസാമത സിന്ധുവിൽ പറയുന്നു, ഒരു ആത്മാവിന് നമ്മളെ ജീവാത്മാ നമുക്ക് ആഗ്രഹം വേണം. ആഗ്രഹം മാത്രം മതി ഭക്തിയിൽ ഉയരാൻ. ആഗ്രഹം. തത്ര ലൗല്യം അഭിമൂല്യ കേവലം കോടി ജന്മ സുഹൃത്താൻ അലഭ്യത. എത്ര ജന്മം കഴിഞ്ഞാലും ആ ആഗ്രഹം എല്ലാവർക്കും കിട്ടില്ല. ഭക്തിയും വളരെ വിരളമായിട്ടേ കിട്ടും. ശുദ്ധ ഭക്തിയുടെ സേവനം. ഇപ്പൊ വീട്ടുകാരൊക്കെ ചിലപ്പം ഇങ്ങനെ യങ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഭക്തിയിൽ വരുമ്പോ പറയും, ഈ പ്രായത്തിലല്ല ഭക്തി ചെയ്യേണ്ടത്, വയസ്സായിട്ടാണ് ചെയ്യേണ്ടതെന്ന്. പക്ഷേ അവർക്ക് ഉറപ്പ് തരാൻ പറ്റുമോ നമ്മൾ എത്ര വർഷം ജീവിക്കും എന്നുള്ളത്? പരീക്ഷിത് മഹാരാജന് 7 ദിവസമേ ഉണ്ടായുള്ളൂ അല്ലെ. അപ്പൊ ഓരോരുത്തർക്കും ഓരോ സമയമുണ്ട്. വയസ്സായിട്ട് കൃഷ്ണാവത്തിൽ വന്നവരും ദുഃഖിക്കേണ്ട ആവശ്യമില്ല. കാരണം അടുത്ത ജന്മം ഇത് ഇവിടെ അവസാനിക്കുന്നില്ല അല്ലെ. ഭക്തിയുടെ സേവ എന്ന് പറഞ്ഞാൽ ശരീരമാണ് ഇവിടെ നശിക്കുന്നത്, ആത്മാവിന് നാശമില്ല. സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോപയാത്. എത്ര ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്താലും അടുത്ത ജന്മം ആത്മാവ് അതെടുത്തിട്ട് പോകും. കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി മരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആത്മാവ് നാമം ജപിക്കുന്ന ഒരു വ്യക്തിയാണ് ആത്മാവ് ശരീരത്തിന് പോകുന്നുണ്ടെങ്കിൽ ഒരിക്കലും മൃഗജന്മത്തിലേക്കോ നീച ജന്മത്തിലേക്കോ പോകില്ല. പ്രഭുപാദർ 100% ഉറപ്പ് തരുന്നു. കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി, ചിലപ്പോ നമ്മള് 10% കൃഷ്ണാവബോധം ചെയ്തിട്ടുണ്ടാവും. നമ്മളൊരു വലിയ ഭക്തനൊന്നും ആയിരിക്കില്ല, കുറച്ച് നാമം ജപിച്ചു, കുറച്ച് ഭഗവത്ഗീത കേട്ടിട്ടുണ്ട്, മതി. അതൊരു പെർമനന്റ് ബാങ്ക് ബാലൻസ് ആണ്. അടുത്ത ജന്മം നമ്മൾ എത്രയോ കർമ്മം ചെയ്തിട്ട് നമ്മൾ ചിലപ്പം ഇപ്പൊ എന്റെ ആത്മാവ് ഈ ശരീരം വിട്ടിട്ട് അടുത്ത ജന്മത്തിലേക്ക് പോകുമ്പോൾ ചിലപ്പോ ഒരു മൃഗത്തിന്റെ ജന്മമാണെങ്കിൽ ഞാൻ എന്തെങ്കിലും മോശം കർമ്മം ചെയ്തിട്ട് ആ മൃഗത്തിന്റെ ജന്മം കിട്ടാതെ ഒരു മനുഷ്യ ജന്മം കിട്ടും. കാരണം ഭക്തിയുത സേവ ചെയ്തത് കൊണ്ട് മാത്രം. അപ്പൊ അതാണ് ഭക്തിയുത സേവയുടെ പ്രത്യേകത. ചിലപ്പം ഭഗവാന്റെ കാരുണ്യം കാരണം ഈ ജന്മം തന്നെ മോക്ഷപ്രാപ്തിയും കിട്ടും. അത് ഭഗവാനെ അറിയൂ, നമുക്കറിയില്ല. ഭഗവാനെ നമ്മുടെ കഴിഞ്ഞ ജന്മം അറിയാം, അടുത്ത ജന്മം അറിയാം, എല്ലാം അറിയാം അല്ലെ. 84 ലക്ഷം ജന്മം കഴിഞ്ഞിട്ട് യോനിവർഗങ്ങളിലൂടെ കടന്നു പോയിട്ടാണ് നമ്മൾ ഈ മനുഷ്യജന്മത്തിലെത്തുക. അതും 4 ലക്ഷാനി മാനവ, 4 ലക്ഷമാണ് മനുഷ്യജന്മം. അതില് കൃഷ്ണാവബോധത്തിൽ എത്തുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയർന്ന കോൺഷ്യസ് ലെവലാണ്. അപ്പം നമ്മൾ എന്താ വേണ്ടേ? ഭഗവാനെ മറക്കാണ്ടിരിക്കാനും നമ്മുടെ ആഗ്രഹമാണ് പ്രധാനം. നിങ്ങൾക്ക് ഭഗവാനെ മറന്ന് ജീവിക്കണോ? ഭഗവാൻ നിങ്ങളുടെ ജീവിതം അങ്ങനെ അറേഞ്ച് ചെയ്തു തരും. ഇല്ല, നിങ്ങൾക്ക് ഭഗവാനെ ഓർത്ത് ജീവിക്കണമെങ്കിൽ, ഭഗവാന്റെ സേവ ചെയ്ത് ജീവിക്കണമെങ്കിൽ ഭഗവാൻ നിങ്ങളുടെ ജീവിതം അങ്ങനെ ആക്കി. അപ്പൊ യഥാമാം പ്രപത്യന്തേ താം സ്ഥിതൈവ ഭജാമ്യഹം. നിങ്ങൾ എങ്ങനെയാണോ ഭഗവാനെ അപ്രോച്ച് ചെയ്യുന്നത്, ഭഗവാൻ അതുപോലെ തിരിച്ച് അപ്രോച്ച് ചെയ്യും. ഓക്കെ, വിദ്യാ മാതാജി ഹരേ കൃഷ്ണ വായിക്കുവോ? വായിക്കാം മാതാജി. ഈ യൂറോപ്യൻ അമേരിക്കൻ വിദ്യാർത്ഥിനികളെ പോലെ ചിലപ്പോൾ അവർക്ക് നിർദ്ദേശിച്ച സദാചാര തത്വങ്ങൾ സ്വീകരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷെ അതൊന്നും സാരമില്ല. അവർ ഭക്തരാണ്. അവർ കൃഷ്ണന് വേണ്ടി അവരുടെ ജീവൻ സമർപ്പിച്ചിരിക്കുന്നു. അവർ സാധുവാണ്. അവർക്ക് ഒരു സാധുവിന്റെ ബഹുമാനം നൽകണം. കാരണം അവർക്ക് കൃഷ്ണനല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് പ്രഭുപാദർ അമേരിക്കയിൽ പോയപ്പോൾ അവിടെ പറഞ്ഞതാണ് പ്രഭുപാദരുടെ സംഭാഷണം. കാരണം അവിടെ എന്താ പറയാ, അമേരിക്കൻസ് ആയിരുന്നു അല്ലെ ആദ്യമൊക്കെ ഉണ്ടായത്. പക്ഷെ അവര് കുറെ കാര്യങ്ങളൊന്നും അവർക്ക് അറിയില്ല, ഒരുപാട് കാര്യങ്ങൾ അറിയില്ല. അപ്പൊ പ്രഭുപാദർ പറഞ്ഞു കുഴപ്പമില്ല, അവരും ഭക്തരാണ്, അതുകൊണ്ട് അവര് ഭഗവാന് വേണ്ടി ജീവൻ സമർപ്പിച്ച ആൾക്കാരാണ് പ്രഭുപാദരുടെ കൂടെ ഉണ്ടായ ആദ്യകാലത്തൊക്കെ ഉള്ള ആൾക്കാര്. അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല. ചെറിയ ചെറിയ തെറ്റുകള് എന്തായാലും ഒരു ഭക്തനുണ്ടാവും, ചെറിയ തെറ്റ്. കാരണം നമ്മളാരും
മൊത്തമായി ശുചീകരിക്കപ്പെട്ടിട്ടില്ല. കുറച്ച് ഇമ്പ്യൂരിറ്റീസ് നമ്മുടെ അടുത്ത് ഉണ്ടാവും, അനർത്ഥങ്ങൾ ഉണ്ടാവും അല്ലെ. അപ്പം ഒരു ഭക്തൻ എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടും കുറെ കൽമഷങ്ങളുള്ള ആൾ തന്നെയും, പക്ഷെ നാമം ജപിക്കുന്നതുകൊണ്ട് മാത്രം ചെയ്തോ ദർപ്പണ മാർജനം ശുദ്ധീകരിക്കപ്പെട്ടിട്ട് ആ ഭക്തൻ ശുദ്ധീകരിക്കപ്പെടും. അപ്പൊ അത് ഭഗവത്ഗീതയിലും പറയുന്നത് ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വത് ശാന്തിനി ഗച്ഛന്തി കൗന്ദേയ പ്രതി ജാനേഹി നമേ ഭക്ത പ്രണശ്യതി. ആ വ്യക്തി തീർച്ചയായിട്ടും ഉയർന്നു വരും. അപ്പം എത്ര തെറ്റുകൾ ചെയ്താലും ഭക്തൻ അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യാൻ പാടില്ല, പക്ഷെ അറിയാണ്ട് ചെയ്താലും അത് കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. ശ്രീദേവി മാതാജി ഇത് വായിക്കോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സമയവും സ്ഥലവും ദേശകാല വിഭാഗവിദ്. ഋഷിദേവൻ അവിടെ കൂടിയിരുന്ന എല്ലാ മഹാന്മാരും ശക്തരുമായ ഋഷിമാരെ സ്വീകരിക്കുകയും സ്വാഗതം ചെയ്യുകയും ചെയ്തു. കാരണം കാലത്തിനും സ്ഥലത്തിനും അനുസൃതമായി എല്ലാ ധാർമ്മികാചാരങ്ങളും അദ്ദേഹത്തിന് നന്നായി അറിയാമായിരുന്നു. ഹരേ കൃഷ്ണ. അടുത്തതും വായിച്ചോ? ഇല്ല മാതാജി, വായിച്ചോ. ഹരേ കൃഷ്ണ. വിദഗ്ധ മതവാദികൾക്ക് കാലത്തിന്റെയും ദേശത്തിന്റെയും അടിസ്ഥാനത്തിൽ ധാർമ്മികാചാരങ്ങൾ എങ്ങനെ ക്രമീകരിക്കാമെന്ന് നന്നായി അറിയാം. ലോകത്തിലെ എല്ലാ മഹാന്മാരും മതാചാരകരും പരിഷ്കർത്താക്കളും അവരുടെ ദൗത്യവും കാലവും ദേശവും കണക്കിലെടുത്ത് ധാർമ്മികാചാര്യങ്ങൾ ക്രമീകരിച്ചുകൊണ്ട് നിർവഹിച്ചു. ഹരേ കൃഷ്ണ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത കാലാവസ്ഥകളും സാഹചര്യങ്ങളും ഉണ്ട്. ഭഗവാന്റെ സന്ദേശം പ്രചരിപ്പിക്കാനുള്ള തന്റെ കടമകൾ നിറവേറ്റണമെങ്കിൽ കാലവും ദേശവും അനുസരിച്ച് കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിൽ അദ്ദേഹം വിദഗ്ധനായിരിക്കണം. ഓക്കെ. അപ്പം ഇതിലെന്താ പറയുന്നത്? ദേശവും കാലവും അല്ലെ, നമ്മൾ എങ്ങനെ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് പറയുന്നുണ്ട്. പിന്നെ പൂർവോത്തര അമേരിക്കയിലെ ഇപ്പം അവിടെയുള്ള ആ ഒരു സാഹചര്യം പോലെ കാര്യങ്ങൾ ചെയ്തു. അപ്പൊ ഇതാണ് ഞാനിപ്പോ പറഞ്ഞ നിയമ ആഗ്രഹ എന്ന് പറഞ്ഞൊരു കാര്യം. നമ്മൾ അടുത്ത സ്ലൈഡിലേക്ക് പിന്നെ വരാം. നിയമ ആഗ്രഹ, അതായത് നിയമമുണ്ട്, റൂൾസ് ഉണ്ട്, പക്ഷെ അത് നമ്മള് ആഗ്രഹ എന്ന വാക്കിന്റെ അർത്ഥം സ്വീകരിക്കാനുള്ള ഉത്സാഹം എന്നും വരും, പിന്നെ പാലിക്കുന്നതിൽ പരാജയം. രണ്ട് വാക്കുകളുണ്ട് ഇതില്. അപ്പം എന്ന വാക്കില് ഈ രണ്ട് വാക്കുകൾ ഏതെങ്കിലും ചേർത്തുകൊണ്ട് നിയമ ആഗ്രഹം എന്ന പദം രൂപം കൊള്ളുന്നു. ഉപദേശാമൃതത്തിൽ പറയുന്നുണ്ട്, ഭക്തിയെ നശിപ്പിക്കുന്ന ഇതാണ് ഇപ്പൊ നിങ്ങൾ പഠിക്കേണ്ടത്. ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളുണ്ട്. ഉപദേശാമൃതത്തിലെ 2ാമത്തെ ശ്ലോകം. അത്യാഹാര പ്രയാശ പ്രജൽപാനീയമാഗ്രഹ ജനസംഘലൗല്യം ച ഷഡ്ഭിർ ഭക്തി വിനശ്യതി. ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ എന്താ? അത്യാഹാര, ഓവറായിട്ട് ഭക്ഷണം കഴിക്കുക. കുറേ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഉറക്ക് വരും, പിന്നെ നമുക്ക് നാമം ജപിക്കാൻ പറ്റില്ല, അലസതയുണ്ടാവും. അത്യാഹാര വേറെയും ഒരു കാര്യം പറയുന്നുണ്ട്, അത് കുറെ കാര്യങ്ങൾ ഇങ്ങനെ സംഹരിച്ചു വെക്കുക, അതും നമുക്ക് ടെൻഷൻ ഉണ്ടാക്കും. പിന്നെ പ്രയാസ, ഒരുപാട് പ്രയത്നിക്കുക. അത്യാഹാര പ്രയാസ പ്രജൽപ എന്ന് പറഞ്ഞാൽ ഭക്തിപരമല്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുക, കുറെ ഗോസിപ്പ്, അതൊക്കെ ഭൗതികമായിട്ടുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവബോധം എല്ലാം മാറും. പിന്നെ അത്യാഹാര പ്രയാസ പ്രജൽപ നിയമാഗ്രഹ, അതാണിത് നിയമാഗ്രഹ. 2 വാക്കുണ്ട്. നിയമ എന്ന് പറഞ്ഞാൽ നിയമം, റൂൾസ്. ആഗ്രഹ എന്ന് പറയും, അഗ്രഹ എന്ന് പറയും. ആഗ്രഹ എന്ന് പറഞ്ഞാൽ സ്വീകരിക്കാനുള്ള ഉത്സാഹം, അതായത് ഓവറായിട്ട് റൂൾ ഉണ്ട്, ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ, ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ, ഒരുപാട് സ്ട്രിക്റ്റ് ആകും. റൂൾസ് മാത്രമായിരിക്കും നമ്മുടെ ചിന്ത, ഭഗവാന്റെ ഭക്തിയോ ഒന്നും അവിടെ ഉണ്ടാവില്ല. അങ്ങനെ ആവാൻ പാടില്ല. ആഗ്രഹ എന്ന് പറഞ്ഞാൽ പാലിക്കുന്നതിൽ പരാജയം. ഈ റൂൾസ് ഇതൊന്നും എനിക്ക് വേണ്ട, ഞാനും ഭഗവാനും തമ്മിൽ പണ്ടേയുള്ള ബന്ധാണ്, അല്ലെങ്കിൽ നമ്മളെപ്പോഴും ഒരു ദാസ്യഭാവത്തിലാണ് നിൽക്കേണ്ടത്. ഭാവം വരും നമ്മുടെ ഭക്തിയിൽ ഉയരുന്നതിനെ. കുരൂരമ്മക്ക് ഭഗവാനെ ഒരു ഉണ്ണിക്കണ്ണനായിട്ട് കാണാൻ പറ്റി അല്ലെ. പിന്നെ അപ്പൊ സുധാമക്ക് കുചേലന് സുഹൃത്തായിട്ട് കാണാൻ പറ്റി. ആ ഭാവം, 5 ഭാവങ്ങളുണ്ട് അല്ലെ. ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം. ഈ 5 ഭാവങ്ങള് ആർട്ടിഫിഷ്യലായിട്ട് വരാൻ പാടില്ല, നമുക്ക് നാച്ചുറൽ ആയിട്ട് ഭഗവാനായിട്ടുള്ള ആ ഭാവം വരും. പക്ഷെ അതിന് സമയം എടുക്കും. അപ്പം ചില ആള് വിചാരിക്കും ഈ നിയമമൊന്നും എനിക്ക് വേണ്ട, ഞാൻ ഇതൊന്നും പാലിക്കില്ല. അതില് പരാജയപ്പെട്ടു കഴിഞ്ഞാലും നമുക്ക് ഭക്തി ചെയ്യാൻ പറ്റില്ല. സഹജിയ എന്ന് പറഞ്ഞാൽ അവരെ വിളിക്കാറ്. അതായത് വൃന്ദാവനത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ആണുങ്ങളായിരിക്കും അവര്, പക്ഷെ ഗോപിമാരെ പോലെ ഇങ്ങനെ
തട്ടൊക്കെ ഇട്ടിട്ട് അവരിങ്ങനെ ഗോപിമാരാണെന്ന് പറഞ്ഞ് നാമം ജപിക്കില്ല, ശാസ്ത്രങ്ങൾ പഠിക്കാണ്ട് ഇങ്ങനെ നിൽക്കും. അത് ശരിയല്ല. അപ്പൊ നിയമം എന്ന് പറഞ്ഞാൽ റൂൾസ്, ആഗ്രഹ അഗ്രഹ. ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരുപാട് നിയമം പാലിക്കുക. ഇപ്പൊ ആരെങ്കിലും ഇസ്കോൺ അമ്പലത്തിൽ പോയിട്ട് എന്തെങ്കിലും അനുഭവം ഉണ്ടായിരുന്നോ ആർക്കെങ്കിലും? ഇസ്കോൺ അമ്പലത്തിൽ പോയ ആൾക്കാരുണ്ടോ? അതില് തുടക്കത്തില് നിങ്ങൾ ജസ്റ്റ് പോയപ്പം ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നേരിട്ടോ? അല്ലെങ്കിൽ ഏകാദശി എടുക്കുന്നതിനെ പറ്റിയിട്ട്? ഏകാദശി എടുക്കുമ്പം ശരിക്കും ഏകാദശിയിൽ എന്താ പറയുന്നത്? തറയിൽ കിടക്കണം, പിന്നെ ഉറങ്ങാൻ പാടില്ല, പകൽ ഉറക്കാൻ പാടില്ല, അല്ലെ? പിന്നെ ഒരുപാട് റൂൾസ് ഉണ്ട്. നിർജ്ജലം എടുക്കണം, ഇങ്ങനെയൊക്കെ പറയും. ആദ്യം വെള്ളം വരെ കുടിക്കാണ്ട് എടുക്കണം എന്നൊക്കെ. അപ്പൊ അത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നിർജ്ജലം മാത്രം എടുക്കണം. അപ്പൊ ഭക്തി സിദ്ധാന്ത സരസ്വതി പ്രഭുപാദരുടെ ഗുരു ഒരു ദിവസം അമ്പലത്തിൽ പോയപ്പം അവിടെ എല്ലാരും കിടന്നുറങ്ങുക, ഏകാദശിയാ, പകലുറങ്ങുക. അപ്പൊ ആ സമയത്ത് ഭക്തി സിദ്ധാന്ത സരസ്വതി ചോദിച്ചു, നിങ്ങൾ എന്താ എല്ലാവരും ഉറങ്ങുന്നത്? ഇന്ന് നിർജ്ജല ഏകാദശിയാ, അതുകൊണ്ട് നമ്മളൊക്കെ വെള്ളം വരെ കുടിക്കാണ്ട് ഉറങ്ങുവാണ്. അപ്പം ഭക്തി സിദ്ധാന്ത സരസ്വതി പറഞ്ഞു, ഇങ്ങനെയല്ല ഏകാദശി എടുക്കേണ്ടത്. ഫ്രൂട്ട്സും ഇതൊക്കെ കഴിക്കാം, നിങ്ങളുടെ ശരീരത്തിന്റെ ഇതനുസരിച്ചിട്ട് കഴിക്കാം. പക്ഷേ ഭക്തിയുത സേവയാണ് കൂടുതൽ ചെയ്യേണ്ടത്. നാമജപിക്കണം, കൂടുതൽ നാമജപിക്കണം, കൂടുതൽ ഭാഗവതം വായിക്കണം, അല്ലാണ്ട് കിടന്നുറങ്ങുമല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് നിയമം. ആഗ്രഹം എന്ന് വരും, അഗ്രഹം എന്ന് വരും. അപ്പൊ ഇത് രണ്ടും തെറ്റാണ്. അതായത് ഒരുപാട് നിയമത്തിന് പിന്നിൽ പോയി ഭക്തിനെ പറ്റി മറക്കാനും പാടില്ല, നിയമം പാലിക്കുന്നതിൽ പരാജയം പാടില്ല. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ പറയുന്നത് ശ്രീല പ്രഭുപാദർ നിയമാഗ്രഹത്തെ കുറിച്ച് പറയുന്നത് എന്താ പറയാ, ഇത് ഒരു റോൾ പ്ലേ ആണ്. ഇത് നമുക്ക് ഈ ഓൺലൈനിൽ ചെയ്യാൻ പറ്റില്ല, ഓഫ്ലൈനിൽ പിന്നെയും കുഴപ്പമില്ല. അപ്പം പ്രഭുപാദർ പറയുന്നത്, എനിക്ക് ഈ ദൗത്യം പ്രചരിപ്പിക്കേണ്ടതുണ്ട്, കൃഷ്ണാവബോധം. അതിനാൽ ഞാൻ നിയമനിബന്ധനകളോടും അത്ര അടുപ്പം പുലർത്തുന്നില്ല. പ്രഭുപാദർ ഒരിക്കലും നമ്മളോട് നിർജ്ജലം എടുക്കണം എന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ മരുന്ന് ചില പേര് പറയും മരുന്ന് കഴിക്കാൻ പാടില്ല ഏകാദശിക്കുന്നു. ഇപ്പൊ നിങ്ങൾക്ക് ഡയബറ്റീസ്, BP എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ടാബ്ലറ്റ് കഴിച്ചില്ലെങ്കിൽ എങ്ങനെയാ അല്ലെ ശരിയാവുക? അപ്പം ടാബ്ലറ്റ് ഒക്കെ ഒഴിവാക്കിയിട്ടുണ്ട് ഏകാദശിയിൽ നിന്ന്, എടുത്തേ പറ്റൂ. അപ്പൊ അതുകൊണ്ട് ഒരുപാട് നിയമത്തിന്റെ പിന്നിലെ പോകാൻ പാടില്ല. കാരണം പ്രധാനപ്പെട്ടും ഏകാദശി നമ്മൾ എടുക്കുന്നത് ഭഗവാനെ ഓർക്കാനുള്ള ദിവസമാണെന്ന്. കൂടുതൽ ഭക്തിയുത സേവ ചെയ്യാണ് നമ്മൾ വേണ്ടത്. ഉപവാസാണ് നമ്മൾ ചെയ്യുന്നത്. ഉപവാസം എന്ന് പറഞ്ഞാൽ എന്താ? ഉപ എന്ന് പറഞ്ഞാൽ അടുത്ത്, വാസം എന്ന് പറഞ്ഞാൽ താമസിക്കുക. അപ്പൊ ഭഗവാന്റെ അടുത്ത് പോയി താമസിക്കുന്ന ദിവസമാണ് ഏകാദശി, ഉപവാസം. പക്ഷെ ഞാൻ പ്രചാരണത്തിന് ആസക്തനായിരിക്കുന്നു. അതുകൊണ്ട് ഈ ആഗ്രഹം കൃഷ്ണാവബോധത്തിന് എതിരാ. അതായത് പ്രഭുപാദർ ഇത് പ്രീച്ചിങ് മിഷൻ ആണ് അല്ലെ, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കണം. അപ്പൊ നമ്മുടെ നിർജ്ജലൊക്കെ എടുത്തു കഴിഞ്ഞ് തൊണ്ടയൊക്കെ ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് പ്രചരിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പ്രഭുപാദർ ഒരിക്കലും ഒരുപാട് സ്ട്രിക്റ്റ് ആയിരുന്നില്ല. ഒപ്പം ആഗ്രഹം നിങ്ങൾ വളരെ സൗകര്യപ്രദമായ ഒരു സ്ഥാനത്തായിരിക്കുമ്പോൾ നിങ്ങൾ നിയമനിബന്ധനകൾ പാലിക്കുന്നില്ലെങ്കിൽ അതും കൃഷ്ണാവബോധത്തിന് എതിരാണ്. അപ്പം പാലിക്കണം, ഏകാദശി എടുക്കാണ്ടിരിക്കാൻ പാടില്ല. ഇതൊന്നും എനിക്ക് വേണ്ട, അങ്ങനെയല്ല. പക്ഷെ ഒരു ലിമിറ്റിൽ മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ മഹാപ്രഭു അങ്ങനെയാണ് പറഞ്ഞത്. ഇത് സനാതന ഗോസ്വാമിനോട് പറയുന്നത്, വൈഷ്ണവ മര്യാദകൾ പാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക എന്നത് ഒരു ഭക്തന്റെ സവിശേഷതയാണ്. വൈഷ്ണവ മര്യാദകളുടെ പാലനം ഒരു ഭക്തന്റെ അലങ്കാരമാണ്. ആരെങ്കിലും മര്യാദയുടെ നിയമങ്ങൾ ലംഘിക്കുകയാണെങ്കിൽ ആളുകൾ അവനെ പരിഹസിക്കുന്നു. അങ്ങനെ അവൻ ഈ ലോകത്തും അടുത്ത ലോകത്തിലും നാശം സംഭവിക്കുന്നു അദ്ദേഹത്തിന്. അപ്പം മര്യാദ പാലിക്കുന്നതിലൂടെ നീ എൻ്റെ മനസ്സിനെ സംതൃപ്തമാക്കിയെന്ന് മഹാപ്രഭു സനാതൻ ഗോസ്വാമിനോട് പറയുകയാണ്. സനാതൻ ഗോസ്വാമി രതി മഞ്ജരിയാണ്. അപ്പം ഒരു ദിവസം ജഗന്നാഥ് പുരിയിൽ പോയപ്പം അവിടെയുള്ള ബാക്കി ഭക്തന്മാരെ ഒന്നും ഒഫൻഡ് ചെയ്യാണ്ട് അദ്ദേഹം സേവയൊക്കെ ചെയ്ത് മഹാപ്രഭുവിനെ കാണാൻ വേണ്ടി പുരിയില് 2 വഴിയുണ്ട്, പക്ഷെ വളഞ്ഞ വഴിയിലൂടെ പോയി മഹാപ്രഭുവിനെ കണ്ടു. കാരണം സനാതൻ ഗോസ്വാമി കാട്ടിലൂടെ വന്നതുകൊണ്ട് ശരീരത്തിൽ മൊത്തം വ്രണങ്ങളും ഇതൊക്കെ ഉണ്ടായിരുന്നു, അപ്പം പൊട്ടൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പുരിയിലൂടെ നടന്നു വരുമ്പോൾ ജഗന്നാഥ് പുരിയിലെ അവിടെയുള്ള ഭക്തന്മാരെ ശരീരത്തിൽ ടച്ച് ആവണ്ടെന്ന് കരുതി അദ്ദേഹം ഒരുപാട് ഡിസ്റ്റൻസിൽ നടന്നു പോയി മഹാപ്രഭുവിനെ കാണാൻ. അതുകൊണ്ട് മഹാപ്രഭു പറഞ്ഞു, നീ ചെയ്തത് കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
ഓക്കെ, അതിനാൽ ഞങ്ങൾ ചില ഉത്തമ മനുഷ്യരെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. കൃഷ്ണാവബോധമുള്ള മനുഷ്യർ, അവരുടെ സ്വഭാവം, അവരുടെ പെരുമാറ്റം, അവരുടെ ഉത്തമമായ ജീവിത ലക്ഷ്യം. അതിനാൽ കൃഷ്ണാവബോധത്തെ ഗൗരവമായി എടുത്തവർ അവർ ഉത്തമ പുരുഷന്മാരായിരിക്കണം. അവരുടെ പെരുമാറ്റം കാണുന്നതിലൂടെയെങ്കിലും സമൂഹത്തിന് പ്രയോജനം ലഭിക്കും. അപ്പൊ ഭഗവത്ഗീത പറയുന്നുണ്ട്, യത് യത് ആചരതി ശ്രേഷ്ഠ തത്തത് ഏവേതരോ ജന സയത് പ്രമാണം കുരുതേ ലോകസ്തത് അനുവർത്തതേ. അല്ലെ, എന്താണോ വലിയ വലിയ ആൾക്കാർ ചെയ്യുന്നത് സാധാരണ ജനങ്ങൾ അത് ഫോളോ ചെയ്യും. ഓക്കെ, മാതാജി വായിക്കണോ? ശ്രീദേവി മാതാജി. ഹരേ കൃഷ്ണ. സംഗീതം, തത്വചിന്ത, ആത്മീയ സംസ്കാരം, വ്യക്തിപരമായ പെരുമാറ്റം എന്നിവയിലൂടെ ഈ കൃഷ്ണാവബോധ പ്രസ്ഥാനം ഭക്തരുടെ ആദർശ സ്വഭാവത്തിൽ പര്യവസാനിക്കുന്നു. ഈ സ്വർഗീയ സംഭാവനകളെല്ലാം കൂട്ടിച്ചേർത്ത് പാശ്ചാത്യ ജനതയുടെ ജീവിതത്തിൽ തീർച്ചയായും ഒരു വലിയ മാറ്റം കൊണ്ടുവരും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പം ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്ത് വേണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ജീവിത രീതിയിൽ ചെറിയ മാറ്റങ്ങൾ, അല്ലെ. പക്ഷെ പാശ്ചാത്യ രീതിയിൽ അവർക്ക് ഇങ്ങനെ ആവാൻ പറ്റുവാണെങ്കിൽ നമുക്കും അങ്ങനെ ആവാൻ പറ്റും. കൂടുതൽ ഭക്തി നമുക്ക് ചെയ്യാൻ പറ്റും. അതാണ് വൈഷ്ണവ കൾച്ചർ. ഇവിടെ പ്രഭുപാദർ പറയുന്ന ഇങ്ങനെ തിലക് എങ്ങനെ തൊടണം, എങ്ങനെ എല്ലാം പറഞ്ഞു കൊടുക്കും പ്രഭുപാദർ, എല്ലാ കാര്യങ്ങളും. കാരണം അവർക്കൊന്നും അറിയില്ലായിരുന്നു, പക്ഷെ പ്രഭുപാദർ എല്ലാം പഠിപ്പിച്ചു കൊടുത്തു. അപ്പം നമ്മൾ ഈ വൈഷ്ണവ സദാചാരം എന്ന് പറഞ്ഞ കോഴ്സിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഓരോ കാര്യങ്ങൾ, ഇപ്പൊ ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും, പക്ഷെ നിങ്ങൾ ആരോടാ ചോദിക്കണ്ടേന്ന് അറിയില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഉയർന്നു വരുമ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ നാമം ജപിക്കാൻ തുടങ്ങി, ഏകാദശി എടുക്കാൻ തുടങ്ങി. അപ്പൊ ചില പേര് പറയും ഏകാദശിക്ക് ഗോതമ്പ് കഞ്ഞി കുടിച്ചൂടെ, ഗോതമ്പ് കഴിച്ചൂടെ, പക്ഷെ ധാന്യങ്ങളൊക്കെ ഒഴിവാക്കണം എന്നാണ് പറയുന്നത്. നമ്മൾ പണ്ട് നമുക്ക് അറിയാണ്ട് അങ്ങനെ ചെയ്തു പോയിട്ടുണ്ടാവും. പക്ഷെ പറയുന്നത് പഴവർഗ്ഗങ്ങളും റൂട്ട്സ്, മണ്ണിനടിയിൽ വളരുന്നത് അങ്ങനെയൊക്കെ കഴിക്കാൻ പാടുള്ളൂ എന്ന് പറയും. ധാന്യങ്ങൾ ഒഴിവാക്കണം എന്ന് പറയും. ധാന്യത്തിലെല്ലാം ഇതൊക്കെ പെടും. പിന്നെ ചില പേർക്ക് ദ്വാദശി സമയം, അതായത് പിറ്റേ ദിവസം ബ്രേക്ക് ചെയ്യേണ്ട സമയം എങ്ങനെയാണ്, ആ കറക്റ്റ് സമയത്ത് തന്നെ ബ്രേക്ക് ചെയ്യണം എന്ന് അറിയില്ല. ചില പേര് ഉച്ചക്കൊക്കെ ബ്രേക്ക് ചെയ്യും, അവർക്ക് തോന്നിയ പോലെ. അങ്ങനെയല്ല. പിന്നെ ബ്രേക്ക് ചെയ്യുമ്പം എന്തായാലും എന്താ പറയാ, ഒരു ധാന്യം ഉണ്ടാവണം, അല്ലെ അവിലോ എന്തെങ്കിലും വെച്ചിട്ടായിരിക്കണം ബ്രേക്ക് ചെയ്യേണ്ടത്. അങ്ങനെ കുറെ കാര്യങ്ങൾ ആൾക്കാർക്ക് അറിയില്ല. അപ്പൊ ഇതൊക്കെ നമ്മുടെ സദാചാര കോഴ്സിൽ നമ്മൾ പഠിക്കും കേട്ടാ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ